Rama Hare Rama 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 Hare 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 Krishna Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna Mataji, Hare Krishna, Hare Krishna, Hare Hare Krishna, Krishna Pranamam. Babuji Hare Krishna Hare Krishna, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥന. പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബിന്ദോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച. പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ, ഗുരുദേവ് കി ജയ, അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് എത്രാമത്തെ ശ്ലോകാണ്? നമ്മള് 21 അല്ലേ? നമ്മ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് അല്ലേ? ഞാനൊന്ന് വീഡിയോ ഓഫ് ചിലപ്പോൾ സിഗ്നലിന്
ഉണ്ടാവാം. ഇപ്പോ 21 അല്ലേ മാതാജി പറഞ്ഞത്? അതെ, 21 ആയിട്ട് തുടങ്ങണം അല്ലേ? ശരി. 21ാമത്തെ ശ്ലോകം. അർജുന ഉവാച കൈർലിംഗ്രസ്തീൻ ഗുണാനേത്ര ആദിത്തോ ഭവതി പ്രഭോ കിമാചാരം കഥം ചെയ്താസ്തീൻ ഗുണാദിവർത്തതേ. അർജുനൻ ചോദിച്ചു, പ്രഭു, ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, കാരണം ഇയാൾ എങ്ങനെയായിരിക്കും ഇപ്പൊ പറയുന്ന ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നമ്മൾ അതിക്രമിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അർജുനൻ ചോദിക്കുകയാണ്, അങ്ങനെ അതിക്രമിച്ചവരുടെ ലക്ഷണങ്ങൾ എങ്ങനെയൊക്കെയാണ്, അവരെങ്ങനെയാണ് ഇങ്ങനെ അതിക്രമിക്കുന്നത്? അപ്പൊ ഇതിനു മുന്നേ എന്താണ് പറഞ്ഞത്? ഇങ്ങനത്തെ ഓരോരുത്തർ ലക്ഷണങ്ങളാണ് പറഞ്ഞത്. ഇനി അടുത്തേക്ക് പറയണ ഇതിൽ നിന്ന് എങ്ങനെ നമ്മൾ രക്ഷപ്പെടാം? ഇത് ഈ ഭൗതിക പ്രകൃതി എന്താണെന്ന് പറഞ്ഞു തന്നു. ഇന്ന പ്രോബ്ലംസ് ഉണ്ടാവും, സാത്വികഗുണത്തിൽ ഇന്നതാണ്, രജോ ഗുണത്തിൽ ഇന്നാണ്, തമോ ഗുണത്തിൽ ഇന്നാണെന്നൊക്കെ പറഞ്ഞു തന്നു. ഇനി അടുത്ത് ചോദിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഓക്കെ ഇതൊക്കെ സമ്മതിച്ചു, പക്ഷെ ഇതിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടും, അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തികളുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിന്റെ ഉത്തരം പറഞ്ഞ് 4 ശ്ലോകത്തിൽ കൂടിയാണ് അതിന്റെ ഉത്തരം പറയുന്നത്. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ നാദോഷ്ടി സംപ്രവർത്താനി നാനിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈർനോ വിജാലതേ ഗുണവർത്തന്തൈത്യവ്യം യോ വദ്ദിഷ്ടതി ന്യാക്ഷതി സമദുഃഖ സുഖ സ്വസ്ഥ സമലോഷ്ണാൻ കാഞ്ചന തുല്യപ്രിയ പ്രിയോ ധീര തുല്യനിനാത്മ സംസൃതി മാനവമാനോയസ്തുല്യോ മൃത്താരി പക്ഷയോ സർവാരംഭ പരിത്യേകി ഗുണാതീത സ ഉച്യതേ. അപ്പൊ ഭഗവാൻ അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെട്ട വ്യക്തികൾ, അവരെ ഗുണങ്ങളും കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതിൽ പറയണം, ഭഗവാൻ പറഞ്ഞു, എന്താ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെ ആസക്തിയുടെ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? ഇതൊക്കെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ഭക്തന്റെ പ്രത്യേകതകൾ, ഇതൊക്കെ ഇതിനോടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇതെല്ലാതും. ഒരു ഭക്തനായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ത്രികോണങ്ങളിൽ നിന്ന് അതിക്രമിച്ച വ്യക്തി, ത്രികോണിൽ നിന്ന് മുക്തി ലഭിച്ച വ്യക്തികളെയും അവരൊക്കെ ഏകദേശം ആ ക്വാളിറ്റി സെയിം തന്നെ ആയിരിക്കും. അതാണ് പ്രകാശത്തിന്റെയോ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെ ആസക്തിയുടെ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അവയുടെ സാന്നിധ്യത്തിൽ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികാരം ആര് പ്രക്ഷുബ്ധനാക്കാതിരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാകുന്ന പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീന അവയ്ക്ക് അതീതമായിരിക്കുന്നുവോ? അപ്പൊ ഇതൊക്കെ പറയണത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രകൃതിയുടെ ഗുണങ്ങൾ പലതും കണ്ടു കഴിഞ്ഞാൽ നമ്മള് അത് പ്രതികരിക്കുക, അത് നമുക്ക് കാര്യം മനസ്സിലായി, ഇന്നതിന്റെ പ്രോബ്ലംസ് ഉണ്ട്, ഇന്നതെടുത്ത് ഇന്നതാണെന്ന് മനസ്സിലായി, അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുക. ചില സമയത്ത് നമുക്ക് ഉദാസീനനായിട്ട് ഇരിക്കേണ്ടി വരും. നമുക്ക് മനസ്സിലാവും നമ്മൾ അതിന്റെ അപ്പുറത്തുള്ള വ്യക്തികളാണ്. ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ ആ വ്യക്തിനെ പരം ഗുണാതീതൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. ആത്മനിഷ്ഠമായി സുഖ ദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നത്. അപ്പൊ സുഖവും ദുഃഖങ്ങളും ഒക്കെ ഒരേപോലെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ല. അപ്പൊ കല്ലായാലും പൊന്നായാലും ഒരേ രീതിയിൽ കാണാം. അപ്പൊ നമുക്കൊന്നും ചിന്തിക്കാനേ പറ്റില്ല അല്ലെ? സാധാരണ രീതിയിൽ കല്ലും മണ്ണൊക്കെ ഒരേ രീതിയിൽ കാണാന്ന് പറഞ്ഞാൽ, ആർക്ക് പ്രിയമായ അപ്രിയമായ യാതൊന്നും ഇല്ലയോ? ഒരാൾക്ക് പ്രിയമായിട്ട് അപ്രിയമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുക. ധീരനും നിന്ദകളും സ്തുതികളും അപമാനത്തിൽ സമചിത്രയിലും. അപ്പൊ നിന്ദിച്ചാലും അതേപോലെ തന്നെ നമ്മളെ ബാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരാം. അപ്പൊ സമചിത്തനും ശത്രുഭേദമില്ലാത്തവനും, ശത്രുവാണ് മിത്രമല്ല, അത് അങ്ങനത്തെ ഒരു ഭാവവ്യത്യാസം ഇല്ലാത്ത അവസ്ഥ, നിരുത്തമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയും. ഇതൊക്കെ എന്താണ്? നമ്മളെ ഭൗതിക പ്രകൃതിയോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാതും. അതെന്ന് പറഞ്ഞു, ഇതിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ, ഇതിന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസിയും അല്ല. അപ്പൊ ഇതിന്ന് രക്ഷപ്പെട്ടവരുടെ ക്വാളിറ്റിയാണ്, അവരെ കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത്രയും ഗുണങ്ങൾ അത് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ ഇതാണ്. കാരണം ശത്രുക്കളെയും മിത്രങ്ങളെയും നമുക്ക് ഒരേപോലെ കാണാവുന്ന അവസ്ഥയിലേക്കൊക്കെ നമ്മൾ ഉയരണം.
അതാണ് ശരിക്കും ഒരു ഭക്തൻ അല്ലെങ്കിൽ ത്രിഗുണങ്ങൾക്ക് അതീതൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ക്വാളിറ്റിയാണ്. അപ്പൊ അർജുനൻ ചോദിക്കേണ്ട അവരെ ക്വാളിറ്റി എന്താണ്, അവരെ എങ്ങനെയാണ് നമുക്ക് അവരെ കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാവും. ഇങ്ങനത്തെ അപ്പൊ ശത്രുക്കളെയും മിത്രങ്ങളും ഒരേപോലെ കാണാം, കല്ലും പൊന്നുമായാലും അതും ഒരേപോലെ കാണാം, അപ്രിയമായിട്ടുള്ള കാര്യങ്ങള് അത് അവരെ ബാധിക്കില്ല. സ്തുതിച്ചാലും അപമാനിച്ചാലും ഒന്നും അവരെ ബാധിക്കില്ല. അവർക്കറിയാം ഇതെല്ലാം ഭൗതികമായിട്ടുള്ള കാര്യമാണ്. ആത്മാവ് എപ്പോഴും പരമാനന്ദത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായിട്ടുള്ള അത് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതിന് ചുറ്റുപാടുള്ള കാര്യങ്ങളിൽ അവര് ശ്രദ്ധ കൊടുക്കില്ല. അതാണ്. അപ്പൊ തനിക്ക് ഭൗതിക ശരീരമുള്ള താതാത്മ്യം ഓർമ്മയിലെത്താവുന്ന വിധം അയാൾ ഭൗതിക സേവനത്തിൽ മുഴുകണം. അപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ആത്മീയയിലേക്ക് നമ്മൾ കടക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താണ്, നമ്മൾ അത്രയും ആത്മീയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരീരമായിട്ട് അധികം ബന്ധമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോയി തുടങ്ങും. അതാണ് താതാത്മ്യം. നമ്മൾ ശരീരമാണെന്നുള്ള ചിന്ത തന്നെ നമുക്ക് വരില്ല. നമ്മളെല്ലാം ചെയ്യുന്നത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെ അയാൾ മുഴുകണം. അതാണ് നമ്മൾ പതുക്കെ നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിലൊന്നും നമുക്ക് പറ്റില്ല. അപ്പൊ എന്താണ് പതുക്കെ പതുക്കണം. അത് പറഞ്ഞ് നമ്മൾ 4 പ്രാവശ്യം നാമം ജപിക്കണം. അത് ഇനീഷ്യൽ സ്റ്റെപ്പാണ്. അങ്ങനെ പോയി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ എന്താണ് ഭക്തിയുത സേവനത്തില്. അപ്പൊ നമുക്ക് ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞു, നമുക്ക് അത്ര പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊന്നും അങ്ങനൊന്നും പെട്ടെന്ന് എത്തൂല. അത് കാരണം നമ്മൾ വിചാരിക്കും ദൈവം നമ്മിങ്ങനെ പോയി കഴിഞ്ഞ് നമുക്ക് കിട്ടില്ല. അതൊന്നും ഇത് പറഞ്ഞു വെച്ചാൽ ഇതൊക്കെ അൾട്ടിമേറ്റ് പോയിന്റുകളാണ്. പക്ഷെ ഇതാണ് സത്യം. എല്ലാ ശത്രുക്കളെയും മിത്രങ്ങളൊക്കെ ഒരേപോലെ കാണുന്ന കഴിയുന്നുള്ള ഒരു വ്യക്തിയാണ് ഗുണാതീതൻ. അപ്പൊ അതിലേക്കുള്ള ഒരു വഴിയാണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ 1000 ജന്മം, എത്ര ലക്ഷം കോടി ജന്മങ്ങൾക്ക് വേണ്ടി വരും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ട്രാക്ക് ഇപ്പോഴത്തേന് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അപ്പൊ ഈ ജന്മത്തിലൊന്നും നമുക്ക് പെട്ടെന്ന് കിട്ടണം നമുക്ക് പ്രതീക്ഷിക്കേണ്ട. അപ്പൊ അയ്യോ ഇനി അത് വന്നു കഴിഞ്ഞാൽ ഇനിയും ചിലർ അങ്ങനത്തെ ഒരു വിശ്വാസമുണ്ട്. കൃഷ്ണൻ പൂജിക്കുന്നവർ കൃഷ്ണൻ അല്ലാതെ എടുത്തുകൊണ്ട് പോകുന്നുള്ള ചിന്താഗതിയുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കാം നമ്മൾ കൃഷ്ണനൊന്നും അതേപോലെ പൂജിക്കണില്ല, നമ്മളൊന്നും ആ ലെവലിൽ എത്തിയിട്ടില്ല. അപ്പൊ കൃഷ്ണൻ നമ്മൾക്കൊന്നും കൊണ്ടുപോകില്ല എന്ന് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കുക. പിന്നെ ഭഗവാൻ പറഞ്ഞ പല ശ്ലോകങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ, സ്വല്പം അഭ്യസത്രായത് മഹത്വം. അപ്പൊ കുറച്ചെങ്കിലും ഭഗവാന്റെ സേവനത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അത്ര ദുഃഖങ്ങളെങ്കിലും നമുക്ക് അതിൽ നിന്ന് പോയി കിട്ടും. അപ്പൊ ഇതൊക്കെ അൾട്ടിമേറ്റ് പോയിന്റുകളാണ് പറയുന്നത്. അപ്പൊ പിന്നെ ശരീരമായി ബോധമുണ്ടായ മനുഷ്യൻ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ദ്രിയ സുഖത്തിന്, നമ്മൾ ഭൗതികമായിട്ട് ബോധമുള്ള വ്യക്തികളാണ്. നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ട് അതിൽ കൂടെയാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബോധത്തെ കൃഷ്ണത്തിലാക്കുമ്പോൾ വിഷയാസക്തി തനിയെ ഒഴിഞ്ഞു പോകും. അതിന് നമ്മൾ പറഞ്ഞത് ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ നമ്മള് ഭഗവാനിൽ കേന്ദ്രീകരിച്ച് തുടങ്ങുമ്പോൾ പതുക്കെ ഭൗതികത കുറഞ്ഞു തുടങ്ങണം. നമ്മൾ ആത്മീയത കൂടുമ്പോൾ ഭൗതികത കുറയും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഭൗതികതനെ കുറയ്ക്കാൻ നിൽക്കണ്ട, അത് തന്നെത്താനെ കുറഞ്ഞു പോയിക്കോളും. അതാണ് പറയുന്നത്. ഭൗതിക ദേഹം ഒരു അനാവശ്യ വസ്തുവാണ്. ജീവനും ശരീരത്തിന്റെ ആജ്ഞകൾക്ക് അനുസരിക്കേണ്ടതില്ല. അപ്പൊ ജീവന് ഒരിക്കലും ശരീരത്തിന്റെ ആജ്ഞകൾ അനുസരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണ് ഭൗതിക ലോകത്തിൽ വന്നത് കാരണം കൊണ്ട് ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ ആത്മാവ് സമ്മതിച്ചു കൊടുക്കണമാണ് ചെയ്യുന്നത്. അത് ശരിക്കും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. മാം ചയഭിചാരേണോ ഭക്തിയോഗേന സേവദാ സംഗുണാൻ സമ്മതിദേറ്റാൻ ബ്രഹ്മഭൂതായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഏത് പരിസ്ഥിതിയിലും, അതാണ് പ്രഭാത സ്വാമി പറയുന്നുണ്ട്, നാമം ജപിച്ചില്ലേ, നാമം ജപിക്കുന്നത് എന്ന് പറയുന്നത് നമ്മളെ ആത്മാവിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അതേപോലെ തന്നെ ആത്മാവിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നാമം ജപിക്കണം. സിമ്പിൾ ആയിട്ടുള്ള. അപ്പൊ അപ്പൊ നമ്മൾ ഭക്ഷണം മാറ്റി വെക്കോ, ഇല്ല, ഒരിക്കലും മാറ്റി വെക്കില്ല നമ്മൾ. അതേപോലെ തന്നെ ഭഗവത് സേവനങ്ങൾ നമ്മൾ മാറ്റി വെക്കാൻ പാടില്ല. അതാണ് ഈ ശ്ലോകത്തിന്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ്. ഏത് പരിസ്ഥിതിയിലും നമ്മൾ ഭക്ഷണം കഴിക്കുക പോവുക. അതേപോലെ ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് എന്താണ്? ഈ ത്രിഗുണങ്ങൾക്ക് വഴങ്ങിയാണ് ഭൗതിക ലോകം പ്രവർത്തിച്ച് പോകുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പിഴയ്ക്കാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകത്തിലേക്ക് പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. കൃഷ്ണന്റെ മൂർത്തികളെല്ലാം തികച്ച അതീന്ദ്രിയങ്ങളും സച്ചിദാനന്ദമാണ്. കാരണം ഭഗവാന്റെ മൂർത്തി ഭേദങ്ങളല്ലാതും, അതായത് നമുക്കൊരു അവതാരം, ഇപ്പൊ നാരായണനായാലും അത് ശ്രീരാമനാണെങ്കിലും ഭഗവാന്റെ അവതാരങ്ങളല്ലാതും
വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. പക്ഷെ അതെല്ലാതും ഒന്ന് തന്നെയാണ്. അതെല്ലാതും സച്ചിദാനന്ദാണ്. ഇപ്പൊ നാരായണമൂർത്തി അത് രാമന്റെ വിഗ്രഹാവതാരങ്ങളെല്ലാതും, ഇപ്പൊ വരാഹം അല്ലെങ്കിൽ നരസിംഹം, അങ്ങനെ എല്ലാ അവതാരങ്ങളും അതെല്ലാതും സച്ചിദാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവതാരങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ അതിൽ കൂടെ നമ്മൾ അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് അപ്പോഴും നമ്മൾ എത്തും. അപ്പൊ അവതാരത്തിൽ, അപ്പൊ അവതാരം എന്ന് പറഞ്ഞാലും ശരിക്കും എന്താണ്, ആ സച്ചിദാനന്ദത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ഭക്തിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്തിയോഗം ഒന്നുകൂടെ പറഞ്ഞു തരണം. ഭക്തിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വേണം. ഭക്തിയോഗത്തിൽ ഒരു വ്യക്തി ഉണ്ടായാലും നമുക്ക് ആ വ്യക്തിനെ സേവിക്കാൻ പറ്റുള്ളൂ, അല്ലെ? അതാണ് വ്യക്തിഗതത്തിന് നമ്മൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. വ്യക്തി ഇല്ലാണ്ട് നമ്മൾ എങ്ങനെ ഒരാളെ സഹായിക്കുന്ന ആ സഹായിക്കാൻ അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കാൻ വേണ്ടി ആ വ്യക്തിയിൽ നമ്മൾ ആ വ്യക്തിനെ അങ്ങനെ സഹായിക്കാൻ പ്രാക്ടിക്കൽ അല്ല. അപ്പൊ ഭക്തിയോഗത്തിൽ ഭഗവാൻ വേണം, ഭക്തൻ വേണം, അവർ തമ്മിൽ പരസ്പര പ്രേമം ഉണ്ടാവണം. അപ്പോൾ ഭഗവാനിലും ഭക്തിയിലും വെവ്വേറെ വ്യക്തിസത്തകൾ ഇല്ലായിരുന്നെങ്കിൽ ഭക്തിയോഗത്തിന്റെ അർത്ഥം എന്തേ? അതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാൻ വേണം, ഭക്തൻ വേണം, ഭക്തനും ഭഗവാനും തമ്മിലുള്ള പരസ്പര പ്രേമ ബന്ധം വേണം. ഈ 3 കാര്യങ്ങൾ ഉണ്ടായാലോ അവിടെ ഭക്തിയോഗം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഭക്തി. പിന്നെ രാജാവിന്റെ സഹായിയാവാൻ ഉദ്യമിക്കുന്നവർ അതിനു വേണ്ടിയിട്ടുള്ള ഗുണവിശേഷങ്ങൾ നേരിടണം. നമ്മൾ ഭഗവാനിലേക്ക്, ഭഗവാന്റെ സേവകനാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് പറഞ്ഞ രാജാവിന്റെ അല്ലെങ്കിൽ ഒരു പ്രൈം മിനിസ്റ്ററുടെ അവരെ ഒരു സെക്യൂരിറ്റി കാരനാവണമെങ്കിൽ തന്നെ കുറെ കാര്യങ്ങൾ അവർ ചെക്ക് ചെയ്യല്ലേ. നമുക്ക് പെട്ടെന്ന് നമുക്ക് പ്രൈം മിനിസ്റ്ററിന്റെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ആവാൻ പറ്റില്ല. അതിന് കുറെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ട്. അതിന് നിയമങ്ങളും ചട്ടങ്ങളും ഫുൾഫിൽ ആയി കഴിഞ്ഞാലേ മാത്രമേ നമ്മൾ എന്താണ് ഒരു രാജാവിന്റെ ഒരു സെക്യൂരിറ്റിക്കാരന്റെ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി പൊസിഷനിലേക്ക് നമ്മൾ എത്തുള്ളൂ. എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഭക്തനാവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്തെത്തുന്ന ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്തുള്ള വ്യക്തിയാണ്. അപ്പൊ ഭക്തനാവണമെങ്കിൽ ഇതേപോലെ തന്നെ ചില യോഗ്യതകള് നമ്മൾ ആർജിച്ചിരിക്കണം. അല്ലാണ്ട് നമുക്ക് പറ്റില്ല. എനിക്ക് ഭക്തിയുണ്ട്, എനിക്ക് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ എത്തില്ല. അത് ഓരോ സ്റ്റെപ്പ് ആയിട്ട് നമ്മളെ കൊണ്ടുപോയിക്കാം. അതാണ് ഗോപന്മാരെ കഥ പറഞ്ഞത്. ഗോപന്മാർ എന്ന് പറഞ്ഞാൽ അത്രയും ജന്മങ്ങൾക്ക് ശേഷമാണ് അവർക്ക് ഭഗവാൻ ഒരു കളിക്കൂട്ടുകാരന്റെ ലെവലിൽ അവർക്ക് കാണാൻ പറ്റുന്നത്. അല്ലാത്തടത്തോളം കാലം അവർക്ക് കാണാൻ പറ്റില്ല. ഭക്തി തന്നെ പല ലെവലുകളുണ്ട്. അപ്പൊ ഭക്തിയിലെ ആദ്യത്തെ ലെവൽ എന്നാണ് ഭഗവാനെ ഒരു നമ്മൾ ആദരിക്കുന്ന രീതിയിലാണ്. നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവാൻ നമ്മളെങ്ങനെ ആദരിക്കണല്ലേ, ഭഗവാനെ അത്ര ഒരു റെസ്പെക്ട് അങ്ങനത്തെ ലെവലിലാണല്ലേ കാണുന്നത്. അപ്പൊ അത് ശാന്തരസത്തിൽ വരുന്നതാണ്. അപ്പൊ അവിടെ നിന്ന് തുടങ്ങി ലാസ്റ്റ് പല ഭാവങ്ങളിലേക്കും നമ്മൾ കടക്കുന്നത് തന്നെ. അങ്ങനെ കടക്കുമ്പോൾ അതിലുള്ള ഏറ്റവും നല്ലൊരു ഭാവമാണ് ഗോപന്മാരായ അവർ തമ്മിലുള്ള ബന്ധം. അപ്പൊ എന്താണ്, അവർ കളിക്കൂട്ടുകാരനെ പോലെയാണ് അവർ പെരുമാറുന്നത് ശരിക്കും. അപ്പൊ അത് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ പറഞ്ഞു ഗോവർദ്ധനഗിരി ഉയർത്തുമ്പോൾ ഈ ഗോപന്മാരും ഇപ്പൊ ചെന്നിട്ട് വടി പിടിച്ച് പൊക്കുന്നുണ്ട്, വടി പിടിച്ച് നിൽക്കും. അവിടെ ഗോപന്മാര് പറയുന്നത് എന്താണ്, ഞങ്ങൾ വടി പിടിച്ചത് കാരണം കൊണ്ടാണ് അത് വീടാഞ്ഞെന്ന്. അവിടെ ചെന്നിട്ട് അപ്പുറത്ത് വെക്കുന്നത്. അതിലേക്കൊക്കെയാണ് നമ്മൾ എത്തേണ്ടത്. അങ്ങനെ അതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഗുണാതീതം എന്നൊക്കെ പറയുന്ന ആ ലെവൽ. അത് ഗുണാതീതനായി കഴിഞ്ഞാൽ തന്നെയും പിന്നെ അപ്പൊ നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് പല ലെയർ എടുക്കണം. അങ്ങനെ ഒരേ ലെയറിട്ട് നമ്മൾ പോണ്ടി വരും. അപ്പൊ ഇതേപോലെ തന്നെയാണ് പറഞ്ഞത്, പരമപ്രാപ്തിക്ക് സ്വയം ബ്രഹ്മനാകണം. ഗുണം കൊണ്ട് ഒരാൾ ബ്രഹ്മനാകണം എന്നർത്ഥം. വ്യക്തിഗത ആത്മാവെന്ന നിലയിൽ തന്റെ ശാശ്വതനായ ബ്രഹ്മൻ എന്ന ഭാവം ബ്രഹ്മപ്രാപ്തിയിലും തനിക്ക് നഷ്ടമാകുന്നില്ല. ഞാൻ ബ്രഹ്മൻ എന്ന് പറഞ്ഞത്, ബ്രഹ്മൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ ചൈതന്യം. ആ ചൈതന്യം നമ്മളിൽ ഉണ്ട്, അത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഓരോ വ്യക്തിക്കും ഓരോ സ്വഭാവമായിരിക്കും. അതിന് പറഞ്ഞു ഓരോ ജീവാത്മാവിനും ഓരോ രീതിയിലുള്ള ആഗ്രഹങ്ങളായിരിക്കും. അതാണ്. അപ്പൊ ആ ഓരോ രീതിയിലുള്ള ആഗ്രഹങ്ങൾ. അപ്പൊ അതിന് പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഭഗവാൻ അർപ്പിക്കുന്ന പുഷ്പമാവാനായിരിക്കും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവുക, ചിലപ്പോൾ മയിൽപ്പീലി ആവാനായിരിക്കും ആഗ്രഹം, ചിലപ്പോൾ ഓടക്കുഴലാവാൻ ആഗ്രഹിക്കും. അങ്ങനെ പല രീതിയിലുള്ള അവിടുത്തെ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവിടെയുള്ള പശുക്കളാവാനായിരിക്കും ഓരോ പല ഭക്തന്മാർക്കും പല വ്യക്തിത്വം ഉണ്ട്. ഇപ്പൊ നമുക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടല്ലോ അല്ലെ ഭൗതിക ലോകത്തില്. എനിക്ക് ഡോക്ടർ ആവണം, എനിക്ക് എഞ്ചിനീയർ ആവണം, ഇതാണ് അങ്ങനെ പല ആഗ്രഹങ്ങളുണ്ട്. എന്ന് പറഞ്ഞ പോലെ ആത്മീയ ലോകത്തിലെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ ആ വ്യക്തിത്വം അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. അപ്പൊ അത് തന്റെ ശാശ്വതമായ ബ്രഹ്മൻ എന്ന ഭാവം ബ്രഹ്മപ്രാപ്തിയിലും ഒരാൾക്ക് നഷ്ടമാകുന്നില്ല. അപ്പൊ ബ്രഹ്മപ്രാപ്തി നേടിയാലും ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി
എന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹം, ഭഗവാനുള്ള ആഗ്രഹം ഒരു പ്രത്യേകതയായിരിക്കും നമുക്ക്. അത് പല ആഗ്രഹങ്ങളിലനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. അത് ഞാൻ പറഞ്ഞത്, നമുക്ക് ഏതാണ് ആഗ്രഹം അതിലേക്ക് ഭഗവാന്റെ സ്വരൂപമാണെങ്കിൽ സ്വരൂപം, ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ അത് ഏത് അതായി മാറണം. നമ്മൾ അവിടെ ചെല്ലുമ്പോ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ മയിൽപ്പീലി ഉണ്ടെങ്കിൽ മയിൽപ്പീലി ആയി മാറണം നമ്മൾ. മനസ്സിലായി? അപ്പൊ ആ മയിൽപ്പീലിക്ക് ഒരു വ്യക്തിത്വം വരാണ്. അതാണ് അധ്യാത്മ ലെവലില് പറയുന്നത്. അടുത്ത ശ്ലോകം. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃത്യസ വയ്യസ്യ ശാശ്വതസ്യ ധർമ്മസ്യ സുഖസൈകാന്തികസ്യ അമൃതവും അക്ഷയവും ശാശ്വതവും ആധ്യാത്മിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ വീണ്ടും ഭഗവാന്റെ പവർ പറഞ്ഞു തരുന്നു. പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമൃത് നശിക്കാത്തത് അല്ലെ, അമൃത് അക്ഷയം നശിക്കാത്തത്, ശാശ്വതവും, ഇതൊക്കെ എല്ലാത്തിന്റെയും അത്യന്തം സുഖം. അത് നമ്മൾ ഇത്ര സച്ചിദാനന്ദൻ എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്നുള്ള എല്ലാ കാര്യം ക്ലിയർ ആയി. അതുപോലെ വ്യക്തിശൂന്യ ബ്രഹ്മം. അപ്പൊ വ്യക്തിശൂന്യ ബ്രഹ്മം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് അതിന് മനസ്സിലായി. വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ അതിന് അവിടെ നമുക്ക് എത്താം. വ്യക്തിശൂന്യം എന്ന് പറയുമ്പോൾ ബ്രഹ്മജ്യോതി, ഭഗവാന്റെ പ്രകാശം. അപ്പൊ ഭഗവാൻ ഇല്ലെങ്കിൽ ഭഗവാന്റെ പ്രകാശം ഉണ്ടാവില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ബ്രഹ്മജ്യോതി വേണമെങ്കിൽ എന്താണ് പിറകിലൊരു, ഇപ്പൊ നമുക്ക് സൂര്യൻ ഉണ്ടെങ്കിൽ സൂര്യപ്രകാശം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ ഉണ്ടെങ്കിൽ ബ്രഹ്മജ്യോതി ഉണ്ടാവുള്ളൂ. അവിടെയാണ് വ്യക്തി. അപ്പൊ അവിടെ വ്യക്തി ഇല്ല. അവിടെ കാണുമ്പോ വ്യക്തിനെ, അപ്പൊ ഫസ്റ്റ് ലെവലുള്ള സാക്ഷാത്കാരത്തില് നമുക്ക് വ്യക്തിനെ കാണാൻ പറ്റില്ല. സാക്ഷാത്കാരത്തിലെ വെളിച്ചം മാത്രമാണ് നമ്മൾ കാണുന്നത്. അത് അപ്പൊ അതിന്റെയും കാരണക്കാരൻ ഞാൻ തന്നെയാണ്. അപ്പൊ ബ്രഹ്മത്തിന്റെ നൈസർഗിക സ്വഭാവമാണ് അമൃതവും അക്ഷയത്വവും ആനന്ദവും. അതാണ് ഈ മൂന്ന് ഭാവങ്ങളും കൂടി ചേർന്നതാണ് ബ്രഹ്മം. അതാണ് സന്തോഷം എന്നിപ്പോ ജനറൽ ആയിട്ട് പറഞ്ഞത്. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ ആരംഭമാണ് ബ്രഹ്മം. അതിന് പറഞ്ഞു നമ്മള് സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ബ്രഹ്മ സാക്ഷാത്കാരം, അതായത് ആ വെളിച്ചം ഭഗവാന്റെ. പിന്നെ അതിൽ കുറച്ചും കൂടെ നോക്കുമ്പോഴാണ് അതിനുള്ള പരമാത്മാവിനെയും, അത് രണ്ടാം ഘട്ടം അല്ലെങ്കിൽ മധ്യാവസ്ഥ. പിന്നെ പരംപുരുഷൻ ഭഗവാന്റെ നിരുപേക്ഷം, അത് ഭഗവാനായിട്ട് കാണുന്നത് ശരിക്കും നമ്മൾ, അതാണ് അന്തിമം. അങ്ങനെ 3 ഘട്ടങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരു ഭൗതിക പ്രകൃതികൾക്ക് അതീതനായ ജീവശബ്ദ അധ്യാത്മജ്ഞാനം വളർത്താൻ തുടങ്ങുമ്പോൾ ഭൗതിക അസ്തിത്വത്തിന്റെ അവസ്ഥയിൽ നിന്ന് സ്വയം ഉയർന്ന ക്രമേണ ഭഗവാൻ ബ്രഹ്മം എന്ന സങ്കല്പത്തിലേക്കാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെങ്ങനെ ഭൗതിക പ്രകൃതികൾക്ക് അതീതനായിട്ട് നമ്മൾ എന്ന് ചിന്തിക്കാൻ തുടങ്ങണേ, അതിനനുസരിച്ചുള്ള സാധന കർമ്മങ്ങൾ നമ്മൾ ചെയ്യണേ. അങ്ങനെ ചെയ്യുമ്പോൾ ഉയർന്ന് ഭഗവാന്റെ ബ്രഹ്മം എന്ന സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് സാക്ഷാത്കാരം അവിടെ നമ്മൾ എത്താണ്. അപ്പൊ അവിടെ നിന്നാണ് പിന്നെ പതുക്കെ നമ്മൾ പരമാത്മ സാക്ഷാത്കാരത്തിലേക്കും ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കും നമ്മൾ കടക്കുന്നത്. പക്ഷെ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ബ്രഹ്മതലത്തിൽ എത്തിയവർക്ക്, ഫസ്റ്റ് സാക്ഷാത്കാരത്തിൽ എത്തിയവർക്ക് അവർ വീണ്ടും അവിടെ നിന്ന് അതിന്റെ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വീണ്ടും അവർക്ക് വീഴ്ച പറ്റാം. ബ്രഹ്മതലത്തിൽ എത്തിയവർക്കും ഭക്തിയുത സേവനത്തിൽ ഏർപ്പാടായിരുന്നാൽ വീഴ്ച പറ്റാം. അവരെ വീഴ്ച പറ്റിയിരിക്കും. വൈദിക ഭാഷയിൽ ഇങ്ങനെയും പലരുന്നുണ്ട്. രസോ ഹവയം ലബ്ധാനി ഭവതി. ആനന്ദ സമ്പന്നയാണ് കൃഷ്ണനെ പറ്റി പറയുന്നതാണ്. ഭക്തിയുത സേവന സാക്ഷാത്കാരത്തിന് ഭക്തരുമായി സഹവഹിച്ചുകൊണ്ട് ശ്രവണ കീർത്തന സ്മരണ മുതലായ 9 സാധന പ്രവളും അനുഷ്ഠിക്കണം. നമ്മൾ പറയും സാധന 9 ശ്രവണ കീർത്തനം എന്ന് പറഞ്ഞിട്ടുള്ള 9 രീതികൾ നാം പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ചെയ്യുക. അത് ചെയ്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താണ്, ശ്രവണ കീർത്തന സ്മരണ ഇത് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് നാമജപത്തിനെ പറ്റി പറയണത്. പിന്നെ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ നാമം ജപിക്കുക. അതുപോലെ തന്നെ ഇപ്പൊ ഇതിൽ പറയുന്നുണ്ട് എന്തൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറയണം. എപ്പോഴും ഭഗവത് സേവനത്തിൽ നിരന്തരായിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. നമുക്ക് ഫുൾ ടൈം അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നല്ല, നമ്മൾ അതിനു വേണ്ടി മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു ദിവസത്തിൽ 24, നമുക്ക് ശരിക്കും നമുക്ക് ഒരു 10 മണിക്കൂർ നമുക്ക് മാക്സിമം കിട്ടുള്ളൂ. ബാക്കിയുള്ള നമ്മൾ ആക്ടിവിറ്റീസിലേക്കൊക്കെ പോകും. അപ്പൊ അതിലൊരു 2-3 മണിക്കൂറെങ്കിലും നമ്മൾ ഡെയിലി ഭഗവാന് മാറ്റാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ അത് കൂട്ടിക്കൊണ്ടുവരിക. ഭഗവാന് നിവേദിച്ച ഭക്ഷണം കഴിക്കാവൂ, അങ്ങനത്തെ ലെവലിൽ നമ്മുടെ ജീവിതം പതുക്കെ മാറ്റിയെടുക്കുക. തൃപ്പാദങ്ങൾ അർപ്പിക്കേണ്ട പൂക്കളുടെ ഗന്ധം നുകരണം. അപ്പൊ ഭഗവാന് പൂജിച്ചു കഴിഞ്ഞാൽ ആ പൂക്കളെടുത്ത് നമ്മൾ സ്മെല്ല് ചെയ്യണം. കൃഷ്ണന്റെ തന്റെ ദിവ്യലീല നടന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുക.
നമുക്കറിയാം വൃന്ദാവനം, അങ്ങനെ മധുര, അങ്ങനത്തെ ക്ഷേത്രങ്ങൾ, അതായത് അനവധി ക്ഷേത്രങ്ങളുണ്ട് ഭഗവാനോട് ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കും. അപ്പൊ സന്ദർശിക്കുമ്പോൾ പറയുന്ന എപ്പോഴും നമ്മൾ ഒരു ആചാര്യന്മാരെ കൂടെ സന്ദർശിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഭക്തന്മാരായിരിക്കും. കൂടാതെ അതിന്റെ ആ ലീലകളെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് മുഴുവനും മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ, അപ്പൊ എന്താണ്, എല്ലാവരും ഭക്തന്മാരാകുമ്പോൾ നമുക്ക് ഇത്തിരി ഭക്തി കുറഞ്ഞാലും, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭക്തനെ കാണാൻ വേണ്ടിയാണ് ഭഗവാൻ അവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരു ഭക്തനെ കാണാൻ നേരത്ത് നമ്മളും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്കും ഭഗവാനെ കാണാൻ പറ്റും. പിന്നെ കൃഷ്ണൻ തന്റെ ദിവ്യലീലകൾ നടത്തിയ സ്ഥലങ്ങൾ സന്ദർശിക്കും. ഭഗവാന്റെ ലീലകളെയും ഭക്തന്മാർ അദ്ദേഹം എത്രമാത്രം കാരുണ്യം ചെയ്യുന്നു വ്യക്തമാത്ത സംഭവങ്ങൾ വായിച്ചറിയുകയും ചെയ്യണം. അപ്പൊ എന്താണ്, രണ്ടു കാര്യമാണ്. ഭഗവാന്റെ ആ ലീലകൾ നടന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ആ ലീലകൾ എങ്ങനെ അവതരിക്കപ്പെട്ടെന്നും അതിന്റെ കഥകൾ നമ്മൾ വായിച്ചറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. പിന്നെ അതീന്ദ്ര ശബ്ദമായ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ അത് എപ്പോഴും ഉരുവിടാൻ ശ്രമിക്കുക. ഭഗവാന്റെ അവിടുത്തെ ഭക്തന്മാരുടെ ആവിർഭാവം, തിരോഭവം എന്ന് ആഘോഷിക്കുന്ന ദിവസങ്ങൾ ഉപവസിച്ചു. അപ്പൊ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആത്മീയ ഗുരുക്കന്മാരെ അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ പല രീതിയിലുള്ള അവതാരങ്ങളുണ്ട്. ഇപ്പൊ രാമനവമി ഉണ്ട്, അതുപോലെ തന്നെ ജന്മാഷ്ടമി ഉണ്ട്. ഇങ്ങനത്തെ ദിവസങ്ങൾ നമ്മളെ വളരെയധികം എന്ത് തന്നെയായാലും ഭഗവാന്റെ ഉപാസനകളും കാര്യങ്ങളും നമ്മൾ അന്ന് ചെയ്തിരിക്കണം. അതാണ്. പിന്നെ അതേപോലെ തന്നെ എന്താണ്, വൃദ്ധങ്ങൾ അനുഷ്ഠിക്കുക. പല രീതിയിലുള്ള വൃദ്ധങ്ങളുണ്ട് അല്ലെ. ഇപ്പൊ നമ്മുടെ രീതിയിലൊക്കെ വൃദ്ധങ്ങളായിട്ട് വരും. ഇപ്പൊ തിരോധന ആയാലും ആവിർഭാവം ആണെങ്കിലും ഒക്കെ എന്താണ്, അതിൽ കുറെ ഉപാസനകളും അതുപോലെ തന്നെ വൃദ്ധങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട് വരും. അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനത്തെ ദിവസങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ഭഗവാനായിട്ട് കൂടുതൽ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആ വൃദ്ധങ്ങൾ അനുഷ്ഠിച്ച് ബ്രഹ്മജ്യോതിയിലോ ബ്രഹ്മഭൂതാദിയിലോ മറ്റേതെങ്കിലും തലത്തിൽ നിലയുറപ്പിക്കുന്ന ഭക്തൻ ഗുണം കണ്ട് ഭഗവത് സദൃശനായി മാറും. അപ്പൊ ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാനെ പറ്റുള്ള രൂപവും ഭഗവാന്റെ സാമീപ്യവും ഭഗവാനെ സേവിക്കാനുള്ള അവസരങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പൊ അതാണ് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. മെയിൻ ആയിട്ട് പറയുന്നത് ഭഗവാനെ, ഞാൻ ഇന്നലെ പറഞ്ഞു എന്തുകൊണ്ടാണ് ഭഗവാന്റെ പ്രസാദം നമ്മൾ ഭക്ഷിക്കുന്നതിന്റെ കാര്യം. നമ്മൾ ഭഗവാൻ പ്രസാദം എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാതും ഭഗവാന് സമർപ്പിച്ചിട്ടേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമുക്കൊരു പുതിയ ഡ്രസ്സ് കിട്ടിയാലും അത് ഭഗവാന് സമർപ്പിച്ചിട്ട്, നമ്മൾ പണ്ടുള്ളവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അത് സമർപ്പിച്ചിട്ടേ ചെയ്യുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന്റെ ഉള്ളിലാണ്. ഭഗവാൻ ഇപ്പൊ നമ്മളെ സിമ്പിളായിട്ട് പറഞ്ഞത്, ഭഗവാനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ വീട്ടിൽ നിന്ന് നമ്മ ഭഗവാന്റെ വീട്ടിൽ നിൽക്കണം എന്നുള്ള ചിന്താഗതിയിലേക്ക് നമ്മൾ ഉയരണം എന്നാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് തന്നെ ഭക്തിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയും അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനും കഴിയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയുള്ളൂ. ഇത് ഈ അധ്യായം കഴിഞ്ഞു. നമുക്ക് ഇന്നലെ ക്വസ്റ്റ്യൻ ആൻസർ നിന്ന് പോയിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചെയ്യാം, സോൾവ് ചെയ്യാം. പതിമൂന്നാമത്തെ അല്ലേ ചാപ്റ്റർ അല്ലേ? എടുത്തോളൂ. ഞാൻ എൻ്റെ വീഡിയോ ഓൺ ചെയ്യാം. ഡിസ്റ്റർബ് ഉണ്ടെങ്കിൽ പറഞ്ഞിരിക്കും. സിഗ്നലിനും അല്ല. ക്വസ്റ്റ്യൻ ഇട്ടുണ്ടായിരുന്നില്ലോ. ക്വസ്റ്റ്യൻസ് പറഞ്ഞിരിക്കും. ഏതൊക്കെയാ അർജുനന്റെ ചോദ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? അതിന്റെ ചോദ്യം തന്നെ ചോദിക്കുന്നുണ്ടല്ലോ. അർജുനൻ ഏതൊക്കെയാണ് ചോദ്യം ചോദിച്ചത്? പ്രകൃതി പുരുഷൻ, കൃഷ്ണ, പ്രകൃതി പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം കുറിച്ച് ആഗ്രഹമുണ്ട്. അതിന്റെ ചോദിച്ച ചോദ്യങ്ങള് ഇതൊക്കെയായിരുന്നു. പ്രകൃതി പുരുഷൻ ഇതൊക്കെയാണ് ചോദിച്ചത്. അതിന്റെ ഉത്തരങ്ങൾ അപ്പൊ ഓരോന്ന് പറഞ്ഞത്. ശരീരമാണ് ക്ഷേത്രം, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. പ്രകൃതി എന്നാൽ കർമ്മരംഗം. അതെ, കർമ്മക്ഷേത്രമായ ഭൗതിക ലോകം. ഓക്കെ, പറയണത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്. ഇതെല്ലാം അറിയണം. 5 കാര്യങ്ങൾ അല്ലേ? അപ്പൊ അതില് ഒന്ന് പ്രകൃതി. പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി തന്നെയായി. പുരുഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാനായി, പരമപുരുഷൻ ഭഗവാനായി. ഭഗവാനാണ് പുരുഷൻ എന്ന് പറയുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമായി. ശരീരം.
ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ നമ്മളിനുള്ളിലുള്ള ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവ് തന്നെ രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ് രണ്ട് തരത്തിലുള്ള ജീവാത്മാക്കള്? ശരീരത്തിന്റെ ക്ഷേത്രജ്ഞന്മാർ രണ്ട് തരത്തിലുണ്ട്. പരമാത്മാവും ജീവാത്മാവും. അതന്നെ, പരമാത്മാവും ജീവാത്മാക്കളും. ജ്ഞാനം എന്ന് പറയുമ്പോ അറിവ്. രണ്ടുപേര്, ക്ഷേത്രജ്ഞന്മാർ രണ്ടുപേര്, ജീവാത്മാവ് പരമാത്മാവ്. അതിനെക്കുറിച്ചുള്ള അറിവ്. അറിവ് എന്ന് പറയുമ്പോൾ ജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ഈ രണ്ടിനെയും കുറിച്ചുള്ള അറിവാണ് ഞാൻ. ഈ അറിവിനെ കുറിച്ചുള്ള രണ്ട്, അതായത് ശരീരം എന്ത് ആത്മാവ് എന്ത് ഇത് തമ്മിലുള്ള അറിവ്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്. ഇത് അറിയുമ്പോൾ ഭഗവാനെ പറ്റി അറിയാൻ പറ്റും. ഓക്കെ, ഞാനൊക്കെ വിശദീകരിക്കുന്നത് അതായത് അറിവിനെ പറ്റിയിട്ടുള്ള ഭഗവാനെ പറ്റിയിട്ടുള്ള അറിയാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് ഞാനിത് വിശദീകരിക്കുന്നു പറയുന്നത്. ഓക്കെ, അടുത്തത് 24 ഘടകങ്ങൾ ഏതൊക്കെയാണ് ശരീരത്തിന്റെ? പഞ്ചഭൂതങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. 7ാമത്തെ ശ്ലോകത്തില് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്. വിദ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ശബ്ദം, കാലുകൾ, കൈകൾ, ഉൽപാദനേന്ദ്രിയം, മനസ്സ്, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം ഇങ്ങനെ 24 ഘടകങ്ങളുടെ സമൂഹമാണ്. പഞ്ചഭൂതങ്ങൾ ഭൂമി, ജല, അഗ്നി, വായു, ആകാശം. വിദ്യാഹങ്കാരം, ബുദ്ധി, ത്രിഗുണങ്ങൾ. 7ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. അതായത് ഭൂമി, ജല, അഗ്നി, വായു, ആകാശം പഞ്ചഭൂതങ്ങളായി. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധിയായി. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധിയും പ്രകൃതി അവ്യക്ത നിലയിൽ 3 ഗുണങ്ങൾ ഉളവാകുന്നു. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, പഞ്ചേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ മനസ്സുൾപ്പെടെയുള്ള 11 ഇന്ദ്രിയങ്ങളായി. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള് ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, അങ്ങനെ 24 ഘടകങ്ങളെയാണ് നമുക്ക് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരം എന്ന് പറഞ്ഞ് 24 ഘടകങ്ങൾ ഉണ്ടാവും. ഓക്കെ, പഞ്ചമാനൻ പരമാത്മാവ്, പരമാത്മാവ് ഭഗവാൻ. ഓക്കെ, ജീവാത്മാവ് ശരീരത്തിന്റെ അവബോധത്തെ പ്രകാശമാക്കുന്നത് എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ. അതന്നെ, സൂര്യൻ വിശ്വത്തിൽ പ്രകാശം പരത്തുന്നത് പോലെ. ഓക്കെ, കഴിഞ്ഞല്ലേ അല്ലേ? ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. വേറെ ക്വസ്റ്റ്യൻസ്? നാലാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഇവിടെ. 4ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ 15 പരമാത്മാവ് തന്നെയാണ് യജമാനൻ. ഹരേ കൃഷ്ണ. 2ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ. 2ാമത്തെ ശരീരമാണ് ക്ഷേത്രം. ശരീരത്തെ അറിയുന്ന ക്ഷേത്രജ്ഞനും. രണ്ടിനെയും പ്രകൃതി എന്ന കർമ്മജനും. 2ാമത്തെ ഭഗവാൻ പറയുന്ന ഉത്തരങ്ങളെ അത് കുറച്ച് വായിച്ചാലേ എഴുതാൻ പറ്റും. 2ാമത്തേതിനകത്താണ്. ഈ സർവശരീരം കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ്. ഇതാണ് ഉത്തരം പ്രഭുജി. രണ്ടാമത്തെ എന്ന് കഴിഞ്ഞാൽ അതിനെപ്പറ്റി വിവരിക്കണമല്ലോ നമ്മള്. ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആത്മാവ്, ജീവാത്മാവ്, പരമാത്മാവ്, പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി ഭൗതികം, പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ. പിന്നെ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനും അല്ലെങ്കിൽ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കാം. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് തന്നെ അതിനോട് അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണത് അല്ലെ, അത്. പിന്നെ ഏതാ പറഞ്ഞത്? വേറെ വല്ലതായില്ലേ? അപ്പൊ പരമാത്മാവ് എന്ന് പറഞ്ഞ ജീവാത്മാവും പരമാത്മാവും 2 തരം ആത്മാക്കളുണ്ട്. അത് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ 2 ഉണ്ട്. ഒന്ന് ജീവാത്മാവും പരമാത്മാവും.
നോട്ട് ചെയ്തില്ല എല്ലാവരും? നമുക്ക് ഇനി വീണ്ടും ശ്ലോകത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് 14-ാമത്തെ അധ്യായം. ഇപ്പൊ ഇതിന്റെ ഞാൻ നാളെ ഇടാം ക്വസ്റ്റ്യൻ ആൻസർ. 14 കഴിഞ്ഞു 15-ാമത്തെ അധ്യായം. നാളെ പരീക്ഷയുണ്ട്, നാളെ പരീക്ഷ വായനയുണ്ട്. 6 തൊട്ട് 12 വരെ ഉള്ളത്. 6 അല്ല 7 തൊട്ട് 12. എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ അത്ര ടഫ് ആയിട്ടൊന്നും ഇടില്ല, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും. നമ്മൾ ഇത്തരം പറഞ്ഞ ക്വസ്റ്റ്യൻസ് നിന്നും കുറച്ചിടും, പിന്നെ കുറച്ച് നമ്മളെ ബുക്കിൽ നിന്ന് നോക്കിയിടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ. പ്രഭു 5-ാമത്തെ ക്വസ്റ്റ്യൻ എന്റെ ആൻസർ എന്തായിരുന്നു? 5-ാമത്തെ എന്താ പറഞ്ഞത്? സൂര്യൻ വിഷത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ. വിഷത്തിലെങ്ങും വെളിച്ചം പരത്തുന്ന പോലെ. ഉണ്ടോ? ഉദാഹരണം 34-ാമത്തെ ശ്ലോകം. ഇനി അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. 15 പുരുഷോത്തമ യോഗം. ഒരു സെക്കൻഡ്. പുരുഷോത്തമൻ 15-ാം അധ്യായം പുരുഷോത്തമ യോഗം. ഓക്കെ, പുരുഷോത്തമ യോഗത്തില് പറയുന്നത് മെയിനായിട്ട് ഈ ശരിക്കും ഭൗതിക ലോകവും ആത്മീയ ലോകത്തിനെ പറ്റിയൊരു വർണ്ണന ഒന്നും കൂടെ നമുക്ക് തരണം. ഭൗതിക ലോകം എന്താണ്, ആത്മീയ ലോകം എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്ന ഒരു അധ്യായമാണിത് പുരുഷോത്തമ യോഗത്തില്. അപ്പൊ നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ശ്രീ ഭഗവാനുവാച ഊർത്തമൂലമദം ശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാസ്യസ്യ പർണാനി യസ്യം വേദ സവേദവിത്. ഞാനൊരു ഇതും കൂടെ എടുക്കട്ടെ, അതിൽ കുറച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടെ നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് വേറെ സ്ലൈഡ് എടുക്കട്ടെ. ഒരു സെക്കൻഡ് കേട്ടോ, സ്ലൈഡ് ഒന്ന് ലോഡ് ആയിക്കോട്ടെ. ഒരു സെക്കൻഡ് കേട്ടോ. ഓക്കെ, ഇതില് ആദ്യത്തെ ശ്ലോകത്തിൽ പറയണത്
ശ്രീഭഗവാനുവാച ഊർത്തമൂലം മദശാഖം അശ്വതം പ്രാഹുരവ്യയം ഛന്ദാസ്യസ്യ പർണാനി യസ്യം വേദ സവേദാവിദേ. പരമദീപോത്തമ പുരുഷൻ പറഞ്ഞു, വേരു മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്നറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ നമ്മൾ ആത്മീയ ലോകത്തെയും ഭൗതിക ലോകത്തെയും ഇതിലൊരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ബ്രഹ്മാവ് ഇരിക്കുന്ന പോലെ ഇത് കാണാം നമുക്ക്, ബ്രഹ്മാവ് ഇരിക്കുന്നത്. അപ്പൊ ഈ ബ്രഹ്മാവ് ഇരിക്കുന്നതിന്റെ അതിന് വർണ്ണിക്കുന്നത്, കാരണം ഇതിന്റെ മുകളിലാണ്, ഈ ബ്രഹ്മാവിന്റെ മുകളിലാണ് ഈ സ്ലൈഡ് എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയുന്ന അധ്യാത്മിക ലോകം, ഭൗതിക ലോകം, മേൽ കീഴായി മറഞ്ഞു നിൽക്കുന്ന നിഴൽ. അപ്പൊ ഇവിടെ ശരിക്കും ഒറിജിനൽ എന്ന് പറഞ്ഞത് ആത്മീയ ലോകമാണ്. അതിന്റെ ഒരു നിഴൽ മാത്രമാണ് ഭൗതിക ലോകം. ഇതിന് വർണ്ണിക്കുന്നത് ശരിക്കും. അപ്പൊ ഇതില് ഈ ശരിക്കും നമ്മളൊരു മരം നിന്ന് കഴിഞ്ഞാൽ എന്താണ്, മരത്തിന്റെ നിഴല് വെള്ളത്തിലുണ്ടാവും അല്ലെ. അപ്പൊ ആ നിഴല് കാണുമ്പോൾ എന്താണ്, ആ മരം തലതിരിഞ്ഞിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നാം അല്ലെ. അപ്പൊ അതാണ് ശരി. അപ്പൊ നിഴല് പെർമനന്റ് അല്ല, പക്ഷെ ആത്മീയ ലോകം പെർമനന്റ് ആണ്. അതാണ് ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിൽ പറയുമ്പോള് ആ തല തിരിഞ്ഞിട്ടുള്ള മരം ഉണ്ടല്ലോ, അതായത് തല അതിന്റെ വേര് മുകളിലേക്കായിരിക്കും, അതായത് നിഴലിന്റെ. അപ്പൊ നിഴലിന്റെ വേര് മുകളിലേക്കായിരിക്കുമ്പോൾ അതിന്റെ ആ വേരുണ്ടല്ലോ, വേര് ഭാഗം, ആ വേര് ഭാഗത്താണ് ശരിക്കും എന്താണ് വരുന്നത്, ബ്രഹ്മാവ് ഇരിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവാണ് ഏറ്റവും ടോപ്പില്, അതായത് വേരുമ്മേല് ബ്രഹ്മാവ്. അപ്പൊ തല കീഴായിട്ടുള്ള ഒരു മരം. അപ്പൊ തല കീഴായിട്ടുള്ള ഒരു മരം നമ്മൾ സങ്കല്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, വേര് മുകളിലായിരിക്കും, ശിലകളൊക്കെ താഴെയായിരിക്കും. അപ്പൊ വേരുമ്മേലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. അതിന്റെ മുകളിലേക്കാണ് ശരിക്കും എന്താണ് ആത്മീയ ലോകം വരുന്നത്. അതാണ്. അപ്പൊ ഈ ബ്രഹ്മാവ് തൊട്ട് താഴത്തേക്കുള്ള എല്ലാ ലോകങ്ങളിലും എന്താണ് ഡിസയർ, അതാണ് ആസക്തി നമുക്ക് ഉണ്ടായിരിക്കും. ആഗ്രഹങ്ങളുള്ള സ്ഥലങ്ങളാണ് എവിടെ, ബ്രഹ്മാവ് തൊട്ട് പാതാളം വരെയുള്ള ഗ്രഹങ്ങൾ മുഴുവൻ. അതിന്റെ മുകളിലേക്ക് കടന്നു കഴിഞ്ഞാലേ മാത്രമേ നമുക്ക് അത് ശാശ്വതമായിട്ടുള്ള ആനന്ദം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ അതിനൊരു മരത്തിന് വെച്ചിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അശ്വത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലെന്ന് അറിയാം. അപ്പൊ അശ്വത്ഥത്തെ വെച്ചിട്ട് നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതില് ബ്രഹ്മാവിന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ദേവന്മാരെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു, ഇന്ദ്രനും ദേവനും ഒക്കെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ബ്രഹ്മാവിനേലും താഴെയുള്ള ലോകങ്ങള്, പിന്നെ മനുഷ്യന്മാരൊക്കെ കാണാൻ പറ്റും, അത് അതിനെ താഴെയുള്ള ലോകങ്ങൾ. പിന്നെയാണ് മൃഗങ്ങളും, പിന്നെ അതിനെ താഴത്തേക്ക് മറ്റുള്ള ജീവജാലം, മറ്റുള്ള ഗ്രഹങ്ങളിലേക്കുള്ള. അപ്പൊ ഇതാണ് അതിന്റെ ജനറൽ ആയിട്ടുള്ള ഒരു ഭാവം. അപ്പൊ അതിൽ പറയുന്നത് എന്താണ്, വേരുകൾ മേൽപോട്ട് ആണ്. വേരുകൾ, ഈ മരം എടുത്തു കഴിഞ്ഞാൽ മരത്തിന്റെ വേരുകൾ മേൽപോട്ടും പിന്നെ ശാഖകൾ കീഴ്പോട്ടും. അപ്പൊ അതിന്റെ വേരുകൾ ഉണ്ടായി കഴിഞ്ഞാൽ ശാഖകളൊക്കെ കീഴ്പോട്ടും. തലതിരിഞ്ഞാണ് മരം ഇരിക്കുന്നത്, അതിന് തലതിരിഞ്ഞ രീതി എന്ന് പറയുന്നത് നമ്മൾ. അപ്പൊ തലതിരിഞ്ഞ രീതിയിലാണ് ഭൗതിക ലോകം ഉള്ളത്. അപ്പൊ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായി ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രം. അപ്പൊ അതിന് ഇലകൾ കാണിച്ചിട്ടുണ്ട്, അതാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തറിയുന്നവൻ എത്ര വേദജ്ഞൻ. അപ്പൊ വേദം അറിഞ്ഞ, അപ്പൊ വേദത്തിന്റെ ലക്ഷ്യം എന്താണ്, അതാണ് നമ്മൾ ഇതുകൊണ്ട് വേദത്തിന്റെ ലക്ഷ്യം എന്താണ്, ലിബറേഷൻ, അതായത് മുക്തി. അപ്പൊ അത് വേദം അറിഞ്ഞവന് അതറിയാൻ പറ്റും. ഇതല്ല ലോകം, ആത്മീയ ലോകം എന്ന് പറഞ്ഞ് ഭൗതിക ലോകം മുഴുവനും വിടണം. അത് എവിടെ നിന്നാണ് മനസ്സിലാക്കുന്നത്, ഈ ഇലകളിൽ നിന്ന്. അതാണ്. അപ്പൊ അത് അതിന്റെ ഒരു പാർട്ടാണ് മാത്രമുള്ളൂ. അത് ഇല എന്ത് മരത്തിന്റെ ഒരു പാർട്ടാണ്. അത് തന്നെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് കടക്കുന്നത്, ആത്മീയ ലോകത്തിലേക്ക് കടക്കണം. അപ്പൊ മരം എന്താണെന്ന് ആ ഇല നോക്കിക്കഴിഞ്ഞാൽ ആർക്കറിയാൻ പറ്റും, ഒരു വേദജ്ഞന് മനസ്സിലാവും. അങ്ങനത്തെ ആ മനസ്സിലാക്കുന്നവനെയാണ് വേദജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന് ഭൗതിക ലോകത്തിൽ നിന്ന് പുറപ്പെടാനുള്ള കാര്യങ്ങൾ അവൻ ചെയ്യും. അല്ല അവൻ ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക, ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക്, ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് ഈ മഹാവൃക്ഷത്തിൽ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഏറ്റവും മുകളിലുള്ള ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെയുള്ള പല ഗ്രഹങ്ങളിൽ കൂടിയും ഇതിങ്ങനെ, അപ്പൊ ഇത് വലിയൊരു പടാവൃക്ഷം എന്ന് പറയില്ല, ഇങ്ങനെ പടർന്ന് കിടക്കുന്ന വൃക്ഷമാണ് അത്. അപ്പൊ അതില് ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തിൽ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ അതിൽ നമുക്ക് മുക്തി ലഭിക്കില്ല. അതാണ് ഈ വൃക്ഷം കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കൃഷ്ണപദത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾക്ക് അപ്പൊ വേദജ്ഞൻ എങ്ങനെ, വേദം അറിയുന്നവനാണ് വേദജ്ഞൻ അല്ലെ. അപ്പൊ വേദജ്ഞനാവണന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് തന്നെ കൃഷ്ണാവബോധമാവാം, അതായത് ലിബറേഷൻ കിട്ടുക, അല്ലെങ്കിൽ മുക്തി കിട്ടുക, ഭഗവാന്റെ ലോകത്തിലേക്ക് കിടക്കുക, അല്ലെ ആത്മീയ ലോകത്തിലേക്ക് കിടക്കുക. അപ്പൊ അത് നമുക്ക് വേദങ്ങൾ മുഴുവനും പഠിച്ചിട്ട് വേണമെന്നില്ല. അതിനെന്ത് ചെയ്താൽ മതി, കൃഷ്ണ സേവനം, ഭഗവത് സേവനം
ബന്ധനത്തിൽ കൂടിയും നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടുപോകാൻ കഴിയും. ബാലോദിഷ്ടങ്ങൾ എവിടെയാണ് അറിയാൽ വിഷയത്തോട്. അപ്പം നമ്മൾ എന്താണ് അറിയാൽ വിഷയത്തോട് ഉപമിച്ചിട്ടുള്ളത് എന്താണ്? ശരിക്കും നമ്മളെ ഭൗതിക ബന്ധനങ്ങളാണ്. ഈ ഭൗതിക ബന്ധം അതിന് നമ്മൾ ഇതിന്റെ ചാകുകളിൽ കുടുങ്ങിക്കെടുക്കാണ്. അതായത് നമ്മളെ ബന്ധനത്തിൽ നമ്മൾ കുടുങ്ങിക്കെടുക്കാണ്. അപ്പൊ എന്താണ്? ഒരു ബന്ധനത്തിൽ കഴിഞ്ഞ് പിന്നെ അടുത്ത ബന്ധനത്തിലേക്ക് നമ്മളിങ്ങനെ മാറിക്കൊടിഞ്ഞിരിക്കും. അപ്പൊ ശരിക്കും അതിന് വേദസൂത്രങ്ങൾ എന്ന് പറഞ്ഞത് എന്താണ്? വേദങ്ങളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞത് നമുക്കറിയാവുന്നതാണ്, ആത്മോന്നതിയാണ് അല്ലെ? ഉന്നതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ശരിക്കും അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ കൊണ്ടുപോകണം, അതാണ് വേദജ്ഞൻ. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് ഓരോരോ ജന്മങ്ങളായിട്ടാണോ പ്രഭുജി കാണിക്കണേ? ഓരോന്ന് പശു, അങ്ങനെയൊക്കെ ആന, അങ്ങനെ. അതായത് നമ്മള് 14 ലോകങ്ങൾ ഉണ്ടല്ലോ, നമുക്കറിയാലോ. ഇപ്പൊ ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെയുള്ള ലോകം. അപ്പൊ മോളിലേക്കുള്ള ഭൂമിയുടെ മോളിലേക്കുള്ള ലോകങ്ങളും സ്വർഗലോകം, അതേപോലെ തന്നെ ജനകലോകം, അതേപോലെ തന്നെ തപോലോകം, അങ്ങനെ സത്യലോകം, അങ്ങനെ പോകും. അപ്പൊ സ്വർഗലോകം അങ്ങനെ കഴിഞ്ഞിട്ട് സത്യലോകം പറ്റി. സത്യലോകത്തിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത് അല്ലെ? അപ്പൊ ബ്രഹ്മാവിന്ന് മോളിലേക്ക് പോയി കഴിഞ്ഞാല് നമ്മൾ എന്താണ്? ആത്മീയ ലോകത്തിലേക്ക് കടക്കുള്ളൂ. അവിടെ നിന്നാണ് വൈകുണ്ഠ ലോകങ്ങൾ സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്? നമ്മള് ഈ ഒന്നിലെയും ഭൂലോകത്തിലായിരിക്കും. ഇപ്പൊ നമ്മളെല്ലാവരും ഭൗതിക ലോകത്തിൽ ഭൂലോകത്തിൽ നമ്മൾ ഭൂമിയിലാണ് നിൽക്കണം. അപ്പൊ ആ മോളിലേക്കുള്ള ലോകങ്ങൾ, ഇപ്പൊ സ്വർഗ്ഗലോകം ഉണ്ട്. സ്വർഗ്ഗലോകത്തിന് ദേവന്മാരുണ്ടാവും അല്ലെ? അതിന് ഇതിൽ കാണിച്ചിട്ടുള്ളത് ദേവന്മാരെ ഐരാവതം അതൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ദേവന്മാരെ കാണിച്ചിട്ടുള്ളത് മനസ്സിലായി. അതിന്റെ മുകളിലാണ് അതിനനുസരിച്ചുള്ള പല ലോകങ്ങളുണ്ട്. അതിനനുസരിച്ച് ഏറ്റവും മുകളിലുള്ള ലോകമാണ് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറയുന്നത്. താഴത്തേക്ക് പോകുമ്പോൾ അതളം വിതളം സുതളം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാതാളം വരട്ടുള്ള ലോകങ്ങളുണ്ട്. അതും ഇവിടെ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഈ ജന്മത്തിൽ പല കർമ്മങ്ങൾ ചെയ്യണനുസരിച്ച് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചില്ലേ, ത്രിഗുണങ്ങളിൽ പഠിച്ചപ്പോൾ എന്താണ്? നമ്മള് തമോ ഗുണത്തിലുണ്ടെങ്കിൽ എന്താക്കി ചിലപ്പോൾ മൃഗമായിട്ടൊക്കെ ജനിക്കുന്നു പറയുന്നുണ്ട് അല്ലെ? അപ്പൊ താഴത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് മനസ്സിലായില്ലേ? പിന്നെ നമ്മളല്ല സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മ ദൈവലോകത്തെ പറയണ തപസ്സികളുടെയും ജ്ഞാനികളുടെയും അങ്ങനത്തെ ലോകങ്ങളിൽ ജനിക്കുന്നവർ. അപ്പൊ നമ്മൾ മുകളിലേക്ക് പോകണം അല്ലെ? അപ്പൊ സംഭവിക്കണം എന്താണ്? അപ്പോൾ ഈ വൃക്ഷത്തിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ കടന്ന് കളിക്കുന്നത്. നമ്മൾ ഈ ജന്മം കഴിയുമ്പോ താഴത്തേക്ക് പോകും, പിന്നത്തെ ചിലപ്പോൾ 14 കാര്യങ്ങൾ ചെയ്യുന്ന മുകളിലേക്ക് പോകും. ഇതിങ്ങനെ ഇതിന്റെ ഉള്ളിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ കാരണം എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങളാണ് ഇതിനകത്ത് ഡിസയറിനോട് എഴുതിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ആഗ്രഹങ്ങളാണ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കിടന്ന് കറങ്ങാൻ കഴിയുന്നത്. എന്ന് നമ്മൾ ആഗ്രഹങ്ങൾ മാറുന്നുവോ അല്ലെങ്കിൽ നമ്മൾ മാറ്റുന്നുവോ, ആ സത്യം നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നുവോ, അന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ട് ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും. അതായത് വൈകുണ്ഠ ലോകം. വൈകുണ്ഠം എന്ന് തന്നെ പറഞ്ഞ ദുഃഖമില്ലാത്ത ലോകത്തിന് വൈകുണ്ഠം എന്ന് പറയും. വൈകുണ്ഠം, കുണ്ഠമില്ലാത്ത ലോകം, അതാണ് വൈകുണ്ഠം എന്ന് പറയുന്നത്. അപ്പൊ ആ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഇതാണ് പറയുന്നത്. അപ്പൊ ഇതിൽ വേദങ്ങൾ ഈ വേദത്തിനോട് സാമ്യം കൊടുത്തിട്ടുള്ളത് അതിൽ ഇലകളാണ്. അപ്പൊ ഇലകള് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വേദം ശരിക്കും മനസ്സിലാക്കുന്ന വ്യക്തിക്ക് അറിയാം എന്താ ഈ ലോകം ഇന്നതാണ്. അപ്പൊ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ആ വ്യക്തി പ്രവർത്തിക്കണം. എന്നാലേ ആ വ്യക്തിന് വേദജ്ഞെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ശരിക്കും ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനമാണ് ഭൗതിക ലോകം. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇല്ല എന്നല്ല അർത്ഥം. പ്രതിഫലം നമ്മൾ സാധാരണ രീതിയിൽ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, പക്ഷെ അത് പെർമനന്റ് അല്ല. അതാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അത് പ്രതിഫലനം പോലെയാണെന്ന്. അതിന്റെ അർത്ഥം ഇല്ല എന്നല്ല, അതുണ്ട്. ഇപ്പൊ നമുക്ക് സാധനം ഉള്ളത് തന്നെയാണ്, നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അത് ശാശ്വതമല്ല. കാരണം എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ബ്രഹ്മാണ്ടങ്ങൾ നശിച്ചു പോകും അല്ലെ? ഒരു കാലം കഴിയുമ്പോൾ അപ്പൊ ബ്രഹ്മാണ്ടം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബ്രഹ്മാണ്ട് മനസ്സിലായി, ബ്രഹ്മാണ്ടം ഇല്ല എന്നല്ല പറഞ്ഞാൽ അത് നശിച്ചു പോകും. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. അത് പിന്നെ ഓക്കെ. അപ്പൊ ഇതിൽ പറഞ്ഞത് വേദോക്തമായ യജ്ഞാദികളെ ആകൃഷ്ടനായ വൃക്ഷത്തിന്റെ അഴകുള്ള പച്ചിലകളിലാണ് ബ്രഹ്മം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താണ്? നമ്മള് പച്ചിലകളോട് ഉപമിച്ചിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ? പച്ചിലകൾ ആ ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ കഴിക്കുക? ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക അല്ലെ? അപ്പൊ അതെന്താണ്? അത് ഭൗതികമായിട്ടുള്ള ആസക്തി, നമ്മൾ ആഗ്രഹങ്ങൾ നമ്മൾ തീർത്തുകൊണ്ടിരിക്കണം. ആ ആഗ്രഹങ്ങൾ തീർക്കാനുള്ള ഒരു ഉപാധി മാത്രമായിട്ട് നമ്മൾ വേദങ്ങളെ കാണരുത്. അങ്ങനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ വേദത്തിന്റെ ഉദ്ദേശം ശരിക്കും നമ്മൾ ഉപയോഗിക്കണം. അല്ലാണ്ട് ഈ വേദത്തെ നമ്മുടെ ആവശ്യത്തിന് മാത്രം നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചെടികളും ഇതൊക്കെ ഭക്ഷിച്ച് നമ്മൾ നടക്കുന്നു പറയില്ലേ? ഇതില്ലെങ്കിൽ
വേദത്തിലെ ഏറ്റവും ഒരു കാണ്ഡം 3 കാണ്ഡം പറഞ്ഞിട്ടുണ്ട്. അതില് ആ ഫസ്റ്റ് കാണ്ഡം കർമ്മകാണ്ഡത്തില് ചെയ്യുന്ന മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അതിൽ അതേപോലെ ജീവിക്കേണ്ട രീതികളൊക്കെ ഉണ്ട്. ദേവന്മാരെ പൂജിക്കേണ്ട വിധികളൊക്കെ അതിലാണ് പറയുന്നത്. അപ്പൊ അതിൽ മാത്രം ഒതുങ്ങി കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അടുത്ത ശ്ലോകം. അധോശ്ചാർത്തം പ്രസിദ്ധസ്തതസ്യ ശാഖാ ഗുണോ പ്രവർത്ത വിഷയ പ്രവാല അധശ്ച മൂലന സന്തതാനി കർമാനുബന്ധിനി മനീഷലോക. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിക്കപ്പെടട്ടെ താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ചില്ലകൾ. ഈ വിഷയത്തിന്റെ താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. അവ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. അപ്പൊ ഇതില് അത് ശരിക്കും ഈ വൃക്ഷത്തെ എടുത്തിട്ട് നമ്മളെ ഭൗതിക ജീവിതത്തിനെ താരതമ്യം ചെയ്യാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പൊ ഇതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ വൃക്ഷത്തിന്റെ ശാഖകൾ, ഇതില് ഒരു വൃക്ഷം ഉണ്ടാകുമ്പോൾ അതിന്റെ ശാഖകൾ ഉണ്ടാവും അല്ലെ. ആ ശാഖകൾ പറഞ്ഞത് ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടേ. അപ്പൊ എന്താണ് 3 ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതിന് ശക്തി കൊടുക്കുന്നത്. ഏതിന്? ഈ മരം വളരാൻ വേണ്ടിയിട്ടുള്ള ശക്തി കൊടുക്കുന്നത് ത്രിഗുണങ്ങളാണ്. അങ്ങനെ ത്രിഗുണങ്ങൾ അങ്ങനെ ഇത് മുഴുവനും പടർന്നു കിടക്കാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ അല്ലെങ്കിൽ ശാഖകൾ, സെയിം തന്നെ. അപ്പൊ നമുക്ക് എത്ര ഇന്ദ്രിയ വിഷയങ്ങൾ കൂടുന്നുവോ അതിനനുസരിച്ച് അതിന്റെ ശാഖകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ശാഖകളുടെ എണ്ണം കൂടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിന്റെ വേര് തടിയുടെ ബലം കൂടിക്കൊണ്ടിരിക്കും അല്ലെ, മരം വളർന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളെ കർമ്മം കൂടുന്നതിനനുസരിച്ച് നമ്മളെ മരം എന്താണ് ബലം കൂടിക്കൊണ്ടിരിക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുണ്ട്. മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങൾ ബന്ധപ്പെട്ടതാണ്. നമ്മൾ പല കാര്യങ്ങൾ ആഗ്രഹിച്ച് നമ്മൾ അത് ചെയ്യുന്നു. അപ്പൊ കുറെ കർമ്മബലങ്ങളും കൂടെ കിട്ടും. വീണ്ടും നമ്മൾ കുറെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വീണ്ടും കിട്ടും. അപ്പൊ എന്താണ്? നമ്മളെ കർമ്മം അത്ര സങ്കീർണമായി കൊണ്ടിരിക്കണം. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിന്റെ വേര് ബലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വൃക്ഷത്തെ മുറിക്കുവാൻ നമുക്ക് സാധ്യത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ എത്രയും കർമ്മബലങ്ങൾ നമ്മൾ കുറയ്ക്കുക. അത് ഞാൻ ഇന്നലെ പറഞ്ഞു. ആചാര്യന്മാർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ലളിതമായിട്ടുള്ള ജീവിതം അവർ ജീവിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ചെയ്യുന്നുവോ അത്ര നമുക്ക് ബുദ്ധിമുട്ടാവും. അതിന് ഭരത മഹാരാജാവ് 2ാമത്തെ 3ാമത്തെ ജന്മത്തിലാണ് തോന്നുന്നു ജനിക്കുന്ന സമയത്ത് കാര്യം മനസ്സിലായി കഴിഞ്ഞ് പിന്നെ എന്തായാലും ജനിച്ചാലും പറ്റും, അങ്ങനെ ജനിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ പറയാം ഒന്നും ചെയ്യാണ്ടിരിക്കുകയാണ്, പേടിയാണ്, എന്ത് ചെയ്താലും പ്രശ്നമാണ്. അങ്ങനെ ഒരു രാജാവ് പിടിച്ചിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് രഥം പല്ലക്ക് ചുമക്കാൻ പറയുന്നത്. പല്ലക്ക് ചുമക്കുമ്പോ ഉറുമ്പിനെ കാണുമ്പോൾ ചാടി ചാടി നടക്കണം. അപ്പൊ ആ കഥ അതിനോട് ഉദ്ദേശിക്കുന്ന ഇത്രയാണ് നമ്മളെ കർമ്മ ബന്ധങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. വളരെയധികം ബുദ്ധിമുട്ടാണ് നമ്മളെ കർമ്മബന്ധങ്ങൾ കുറയ്ക്കുക. അപ്പൊ നമുക്ക് കുറയ്ക്കാവുന്ന രീതിയിൽ കുറച്ചെടുക്കാം, അത്ര ഉള്ള അതിന്റെ കാര്യം. ഉറുമ്പിനെ ചവിട്ടാതിരിക്കുക, അപ്പൊ അത്ര അതിന്റെ ബലം കിട്ടാതിരിക്കും അല്ലെ. അതിന് ആചാര്യന്മാര് എല്ലാവരും ചെയ്യും. നമ്മൾ ലളിതം അതിന് സാത്വികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പറയണത്. അങ്ങനെ അല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രേ കർമ്മബലങ്ങൾ കൂടുന്നതിനനുസരിച്ച് ആ വേരിന്റെ ശക്തി കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്താണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ബുദ്ധിമുട്ടും കൂടും. അതാണ് പറയുന്നത്. ഓക്കെ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ അടിവേര് എന്ന് പറഞ്ഞത് നമ്മൾ തിരിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അടിവേര് ബ്രഹ്മലോകത്തിൽ, അത് മരത്തിനെ പിടിച്ച് തിരിച്ചു വെച്ചിരിക്കണം. ഈ മരത്തിനെ പിടിച്ച് തിരിച്ചു വെച്ചിരിക്കണം. അപ്പൊ ഇതിന്റെ അടിവേര് എവിടെയാണ്? ബ്രഹ്മലോകം. പിന്നെ താഴത്തേക്ക് ബ്രഹ്മലോകം, മറ്റു വേരുകൾ മനുഷ്യഗ്രഹയോഗത്തിലേക്ക്, പിന്നെ ശാഖകളൊക്കെ ഇങ്ങനെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ് നടക്കുന്നത്. അത് നമുക്കിത് പറഞ്ഞു തരുന്ന ഒരു ഉദാഹരണ സഹിതം നമുക്ക് പറഞ്ഞു തരാണ്. എന്താണ് ആത്മീയ ലോകം, എന്താണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണിത്. അടുത്ത ശ്ലോകം 2 ശ്ലോകം. നാരൂപമസ്യേഹ തപോപലബ്ധേനാന്തോ ചാതിർന ചംസ സംതൃഷ്ട അശ്വത്ഥേനം സുവരൂഢമൂലം അസംഗ്രസ്തേ ശസ്ത്രേണ ദൃഢേണ ചിത്വോ തദപ്പദം തത്പരിമാർഗദ്രവ്യം യസ്മിൻ ഗതാ നിവർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷപ്തഭേദേ യഥാപ്തവത്തി പ്രസിദ്ധ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭവും അവസാനവും അടിസ്ഥാനവും കണ്ടെത്താനാകില്ല. വേരുറച്ചു വരുന്ന ഈ വൃക്ഷത്തിന്റെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്തെ ഛേദിച്ചു കളയണം.
എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാധികാലം മുതലേക്കുള്ള എല്ലാറ്റിന്റെ ഉറവിടമായ പരംപുരുഷനിൽ സ്വയം സമർപ്പിക്കണം. അപ്പൊ ഇതില് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെ മുറിച്ചു കളയാ, അതായത് ഇൻഡയറക്റ്റ് പറഞ്ഞ് ഭൗതിക ബന്ധം വിച്ഛേദിക്കുക, ഈ ഭൗതികത്തിലെ കർമ്മബന്ധനങ്ങൾ കട്ട് ചെയ്യുക. അതിന് കട്ട് ചെയ്യാൻ നമുക്ക് ഒരേ ഒരു മാർഗമുള്ളൂ, നമുക്ക് പറയാ ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. അല്ലാതെ നമുക്ക് നമ്മളെ കർമ്മബന്ധനങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഒന്നില്ലെങ്കിൽ കർമ്മബന്ധനങ്ങൾ കംപ്ലീറ്റ് കുറച്ചു കൊണ്ടുവരണം, അപ്പോഴോ ആ വേരിന് ശക്തി ഇല്ലാതാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതോടുകൂടി വേരിന്റെ ശക്തി കൂടിക്കൊണ്ടിരിക്കും, ആ വേര് ഉറച്ചു വരും, മരം ഉറച്ചു വരും, നമ്മൾ അതിലിങ്ങനെ കുടുങ്ങി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഒന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മള് എന്ന് പറഞ്ഞത് നമ്മൾ ദൃഢ നിശ്ചയത്തോടു കൂടി വിരക്തി, നമുക്ക് ഭൗതിക ലോകത്തോട് വിരക്തി സ്റ്റാർട്ട് ചെയ്യിച്ചിട്ട് അതുകൊണ്ട് മുറിക്കുക എന്ന് പറഞ്ഞത് നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പരിശ്രമം, അതാണ് പറയുന്നത്. അപ്പൊ ഭൗതിക ശാഖ പടലങ്ങൾ കുടുങ്ങിക്കൊടുക്കുന്നതുകൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രയാണെന്ന് മൂലം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിലും കാരണം കണ്ടെത്തണം. നമ്മൾ എന്താണ് ഈ വലിയൊരു മരം അല്ലെങ്കിൽ വലിയൊരു കാട്ടിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. അപ്പൊ കാട്ടിന്റെ ഉള്ളിലേക്ക് എടുക്കാണ്, നമുക്ക് പുറലോകമായിട്ട് ഒരു ബന്ധമില്ല, ഈ അവസ്ഥയാണ് നമുക്ക്. അത് പറഞ്ഞ് നമുക്കത് മനസ്സിലാവില്ല, അത്രയും വലുതാണ് ആ വൃക്ഷം. അപ്പൊ പക്ഷെ നമ്മൾ എന്നാലും അതിന്റെ മൂലം എവിടെയൊന്നും മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. എവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ് എൻഡിങ് പോയിന്റ് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. എങ്കിലും കാരണം കണ്ടെത്തണം, അതാണ് പറഞ്ഞത്. നമ്മൾ അതിന്റെ കാരണം കണ്ടെത്തണം. നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇതിന്റെ എവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മൾ മനസ്സിലാക്കണം. ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ അറിഞ്ഞാൽ അതറിഞ്ഞ ഒരാൾക്ക് ഈ മൗലികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അതാണ് നമുക്കിതിന്റെ ആരംഭം മനസ്സിലായി കഴിഞ്ഞാൽ, ഇത് ഭഗവാനിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഭൗതികതയോടുള്ള ആസക്തിയെ ഈ ചില്ലകളും അതിലുള്ള കൊമ്പുകളും അതിലുള്ള ഇലകളിലും ഇതിലൊന്നും നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്. അഹം സർവസ്യ പ്രഭവ, ഞാനാണ് എല്ലാറ്റിനും പ്രഭാവസ്ഥാനം. അഭാവം പറഞ്ഞിട്ടുള്ളതാണ് അഹം സർവസ്യ പ്രഭ. അത് നമുക്ക് എന്ന് മനസ്സിലാവുന്നു പറഞ്ഞാൽ നമുക്ക് ജനറൽ ആയിട്ട് നമുക്ക് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി, അങ്ങനെയല്ല. അത് നമുക്ക് റിയലൈസേഷൻ നടക്കും, നമുക്ക് ആത്മസാക്ഷാത്കാരം നമുക്ക് ലഭിക്കും. ആ ലെവലിലേക്ക് ഉയർന്നു കഴിഞ്ഞാലോ നമുക്ക് ഈ വൃക്ഷത്തെ ഛേദിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അടുത്ത ശ്ലോകം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യ വിനിവൃത്ത കാമാ ദ്വന്ദ്വിമുക്ത സുഖ ദുഃഖ സംജാഗച്ഛന്ത്യമൂഢപദമവ്യയം തദത് മിഥ്യാഭിമാനം, മായാമോഹം, ദുർസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതനത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരംപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം ലഭിക്കും. അപ്പൊ അതൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദുസ്സർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാരെല്ലാവരോടുള്ള കൂട്ടുകെട്ട് നമ്മൾ കുറയ്ക്കണം. നമുക്ക് അതാണ് ആഗ്രഹം, അത് അത്രേ ഉള്ളൂ. മായാമോഹം, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള്, മിഥ്യാഭിമാനം, ഞാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചത് എന്നുള്ള ചിന്ത, ഞാനാണ് എല്ലാതും, നമ്മൾ സാധാരണ ഭാഷയിൽ പറയില്ല, ഞാൻ എല്ലാതും ഞാനാണ് ഉണ്ടാക്കിയത്, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചത്, മനസ്സിലായി? ആ ലെവലിൽ അതൊക്കെ അങ്ങനെ എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമുള്ള അത്ര അത്യാർത്ഥി ആഗ്രഹം, സനാതനത്തെ അറിഞ്ഞ് എപ്പോഴും നിലനിൽക്കുന്ന ആ സത്യത്തെ മനസ്സിലാക്കി സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി. അപ്പൊ സുഖവും ദുഃഖം ഇല്ലാത്ത ദ്വന്ദ്ങ്ങൾ ഏതാണ്? അത് ഭൗതിക പ്രകൃതി നഷ്ടപ്പെട്ടാലേ സുഖം ദുഃഖം ഇല്ലാത്തൊരവസ്ഥ നമുക്ക് വരുള്ളൂ. അല്ലെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കും, ഭൗതിക പ്രകൃതിയിലാണ് ഈ സുഖം ദുഃഖം ഉള്ളതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെ വിഭ്രാന്തരാകാതെ പരമപുരുഷനിൽ സ്വയം സമർപ്പിക്കുക എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ സാമ്രാജ്യത്തെ പ്രാപിച്ചിരിക്കും. പ്രകൃതിക്ക് ഈശ്വരൻ താനാണെന്ന ഗർവ് വെച്ച് പുലർത്തുന്നവനാണ് ബദ്ധജീവാത്മാവ്. ഭഗവത് പത്മങ്ങളിൽ സ്വയം സമർപ്പിക്കാൻ പ്രയാസം അനുഭവപ്പെടും. അപ്പൊ നമ്മളെ സാധാരണ ചിന്താഗതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ജനറൽ ആയിട്ട് ചിന്തിച്ചു നോക്കിയാൽ എല്ലാവരും നമ്മളെ സ്തുതിക്കണം, നമ്മളെ പ്രകീർത്തിക്കണം, നമ്മളാണ് വലുത്, നമ്മളാണ് നല്ലവൻ എന്നൊക്കെ നമ്മളെ ചിന്താഗതി നമ്മളിലുള്ളതാണ്. ഞാനാണ് ഏറ്റവും ബെറ്റർ എന്നാലും എല്ലാവരും പറയണം, അല്ലെങ്കിൽ എന്റെ ചിന്ത അങ്ങനെ തന്നെയാണ്. അപ്പൊ എല്ലാവരും അങ്ങനത്തെ ഒരു ചിന്താഗതി, അത് തന്നെ തെറ്റാണ്. അതാണ് പറഞ്ഞത്. അതാണ് അങ്ങനെ ഗർഭപുരത്തെ ബദ്ധജനാവ് ഭഗവത് പാദങ്ങളെ സമർപ്പിക്കാൻ പ്രയാസം വേണ്ടും. ഞാനാണ് എല്ലാം സൃഷ്ടിച്ചത്, ഞാനാണ് എല്ലാവരും സാധാരണ ഭാഷയിൽ പറഞ്ഞത് തന്നെ ആലോചിച്ചാൽ മതി. അങ്ങനെ ഗർവ് പുലർത്തുന്നവർക്ക് ഭഗവാനെ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ അതിന് പറഞ്ഞത് അതേ ഫസ്റ്റ് ലൈൻ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ ഒറ്റ ശ്ലോകം ഓർമ്മിച്ചാൽ മതി.
നമ്മള് പതിതമായ ആത്മാക്കളാണ്. ഈ കലിയുഗത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞ നാമജപമാണ്. അത് ഭഗവതിൽ ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ, യജ്ഞോസ്മി ജപം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ജപത്താണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അത് നാമരൂപ ഗുണങ്ങൾ എല്ലാതും ഒന്ന് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ മൈൻഡിലേക്ക് വരേണ്ടത്. ഇത് പക്ഷെ ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഏതാണ് തൻ്റേതെന്നും തൻ്റേതല്ലാത്തതെന്നും നമ്മൾ അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ, വസ്തുക്കളെ അതേപടി അറിയാൻ കഴിഞ്ഞാൽ സന്തോഷ സന്താപങ്ങൾ സുഖദുഃഖങ്ങൾ ആദ്യ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അപ്പൊ നമ്മൾക്ക് നമ്മുടേതേത് എന്ന് മനസ്സിലായി. നമ്മുടേത് എന്ന് പറഞ്ഞാൽ എന്താ? അത് വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാല് നമ്മളേതായ നമുക്ക് ഇവിടെ വല്ലതും ഉണ്ടാകും. അതാണ് ആ ചിന്ത. അതാണ് പറഞ്ഞത്. അത് തൻ്റേത് അല്ലാത്തതും തൻ്റേതാണെന്ന് പറഞ്ഞത്. തൻ്റേതല്ലാത്ത എൻ്റേതല്ലാത്തതും എൻ്റേതാണെന്നുള്ള എൻ്റേത് എന്ന് പറഞ്ഞത് ആകപ്പാടുള്ള എന്തെന്ന് ഭഗവാൻ മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ശരീരം നമ്മുടേതല്ല അല്ലെ? നമ്മുടെ ശരീരം നമ്മുടേതാണോ? അതെന്നാണ് പഞ്ചഭൂത നിർബന്ധങ്ങളാണ്. ബാക്കിയുള്ള ആത്മാക്കൾ ഇതൊന്നും നമ്മുടേതല്ല. നമ്മുടെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നുമില്ല. ഭഗവാൻ ഒഴിച്ച് നമ്മുടേത് നമുക്ക് ഒന്നുമില്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സന്തോഷ സന്താപങ്ങൾ സുഖ ദുഃഖങ്ങൾ ആദ്യ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അപ്പൊ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് സുഖം ദുഃഖം പിന്നെ ഉണ്ടാവില്ല. കാരണം ഞാൻ ഇവിടുത്തെ ആളല്ല. ഈ പഞ്ചഭൂതം എന്നൊക്കെ പറഞ്ഞത് നമ്മളൊരു പറയില്ലേ, സാധാരണ ചെന്നിട്ട് റെന്റിന് റൂം എടുക്കുന്ന പോലെ തന്നെയാണ്. നമ്മൾ റൂം എടുത്തു, അത് എൻ്റെ വീടല്ല. എൻ്റെ വീട് എന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞു ഭഗവദ്ധാമാണ്. അതെന്ന് മനസ്സിലാക്കുക. അതാണ് എൻ്റെ, പിന്നെ ഒന്നും എൻ്റെതല്ല. ഞാൻ എൻ്റെ ആത്മാവ് ഭഗവാന്റെയാണ്. അപ്പൊ ആത്മാവടക്കം ഭഗവാന്റെയാ. അപ്പൊ ആ ലെവലിലേക്ക് അതാണ് പറഞ്ഞത്. നിത്യദാസനാണ് ഭഗവാന്റെ. അപ്പൊ നിത്യദാസൻ എന്നുള്ള ഭഗവാന് നിത്യദാസൻ എന്ന് പറഞ്ഞത് ഭഗവാൻ സന്തോഷിക്കുമ്പോഴും ഞാൻ സന്തോഷിക്കും. അല്ല, ഞാൻ അന്ന് ഒരു ഉദാഹരണം പറഞ്ഞു. നമ്മളെ ശരീരത്തിന്റെ പല അവയവങ്ങൾ ഉണ്ടല്ലേ. അപ്പൊ കൈയുണ്ട്. കൈ എന്ന് പറഞ്ഞത് എൻ്റെ ശരീരത്തിന്റെ പാർട്ടാണത്. മനസ്സിലായേ? അപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ചാല് ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഞാൻ സന്തോഷിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇന്ദ്രിയങ്ങൾ സന്തോഷിക്കും. ഓട്ടോമാറ്റിക്കാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മള് ഭഗവാന്റെ പാർട്ടാണ് നമ്മള്. അതാണ് മമ വംശ ജീവലോക, എൻ്റെ അംശമാണത്. ആ കൺസെപ്റ്റാണ് നമ്മൾ മനസ്സിലാക്കുക. അതാണ് പറയുന്നത് നമ്മള് ഭഗവാന്റെ ദാസനാണെന്ന്. അപ്പം ഭഗവാൻ സന്തോഷിക്കുമ്പോഴോ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് കൈ സ്വന്തമായിട്ട് സന്തോഷിക്കാൻ പറ്റില്ല. അത് തെറ്റിദ്ധാരണയാണ്. കണ്ണിന് സന്തോഷിക്കാൻ പറ്റില്ല. അതുപോലെയാണ് അത് പറയുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞു തൻ്റേതും തൻ്റേതല്ലാത്തതുമുള്ള അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം ഒരു ശ്ലോകം വായിച്ചു നിർത്താം നമുക്ക്. നാതദ്ഭാസയതേ സൂര്യ നാശശാങ്കോ ന പാവകായതോ ഗത്തന്ന നിവർത്തന്തേ തദാത്മാ പരമം മമ. പരമമായ എൻ്റെ ആ വാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരവില്ല. ഭഗവത്ഗീതയില് ഭഗവാന്റെ ധാമത്തെ പറ്റി പറയുന്ന ഒരേ ഒരു ശ്ലോകത്താണ്. ബാക്കിയൊക്കെ എന്നെ സ്തുതിക്കണം, അങ്ങനത്തെ കാര്യം കീർത്തിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഭഗവാന്റെ ലോകത്തെ പറ്റി പറയുന്ന ഒരേ ഒരു ശ്ലോകത. ഭഗവാന്റെ ലോകം ഉണ്ടെന്ന് ഭഗവാൻ സ്ഥിരീകരിക്കുന്ന ലോകമാണ്. പരമമായ എൻ്റെ വാസസ്ഥലത്ത് എന്ന് പറഞ്ഞു. ഇപ്പൊ എനിക്കൊരു വാസസ്ഥലം ഉണ്ട്. അവിടെ സൂര്യചന്ദ്രമോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം. അവിടെ സൂര്യനുമില്ല, ചന്ദ്രനുമില്ല, അഗ്നിയും ഇല്ല. അപ്പൊ പിന്നെ ഇവിടെ ഉള്ളത് എന്താണ്? ഇവിടെ സൂര്യനും ചന്ദ്രനും അഗ്നിയും ഒക്കെ ഉണ്ട്. അവിടെ സൂര്യനും ഇല്ല, ചന്ദ്രനും അഗ്നിയും ഇല്ല. അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരണ്ട. അപ്പൊ ഇതാണ് ഭഗവാന്റെ ലോകത്തെ പറ്റി ഭഗവാൻ പറയാണ്. കാരണം പരമവ്യോമത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതമാണ്. കാരണം ഭഗവാന്റെ ലോകത്തിൽ സൂര്യനും ചന്ദ്രന്റെ ആവശ്യമില്ല. ഭഗവാന്റെ ആ ചൈതന്യം, ആ പ്രകാശം, അത് തന്നെ ആ ലോകത്തെ മുഴുവനും പ്രകാശമാനമാക്കിയിരിക്കും. വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങൾ ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോമം. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളാണ്. അപ്പൊ ഒരു ലോകമല്ല, അനേകായിരം ലോകങ്ങള് ആത്മീയ ലോകത്തുണ്ട്. അവിടുത്തെ ആയ വൈകുണ്ഠ ലോകങ്ങളെ, ആ വൈകുണ്ഠ ലോകങ്ങളെ പ്രകാശമാനമാക്കുന്നത് തന്നെ ഭഗവാനാണ്. അതാണത്. അപ്പൊ ഇതിനെയാണ് ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്നത്. നമ്മൾ പറയുന്നില്ല ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞത് ഈ ബ്രഹ്മജ്യോതിയിൽ എത്താന്നുണ്ട്. ആ വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് എത്താം. അതാണ് അപ്പൊ ആ വൈകുണ്ഠ ഗ്രഹങ്ങളിലേക്ക് എത്തണമെങ്കിൽ എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് പുറത്തു വിടണം. വാസ്തവത്തിൽ ഈ പ്രഭാപുരം പൊഴിയുന്നത് കൃഷ്ണലോകം എന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. അപ്പൊ ഈ പ്രകാശം വരുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം, ഭഗവാന്റെ ലോകത്തിൽ നിന്നാണ് ഈ വൈകുണ്ഠ ലോകങ്ങളിലേക്കും എല്ലായിടത്തും പ്രകാശം ചൊരിയുന്നത്.
ഈ പ്രപഞ്ചം ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വെട്ടിത്തിളങ്ങുന്ന ഭൂരിഭാഗം വൈകുണ്ഠം എന്ന അഗ്നിമ ലോകങ്ങൾ നിറഞ്ഞിരിക്കും. ഇതിൽ സുപ്രധാനമാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ എന്താണ്, ഈ പ്രഭാവത്തെ ഒരു തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് ഭൗതിക ലോകത്തിലേക്ക്. അപ്പൊ ഭൗതിക ലോകത്തിൽ അത് കാരണം കൊണ്ടാണ് വെളിച്ചില്ലാത്തത്. ഭൗതിക ലോകം ഇരുട്ടിൽ വെട്ടിയിരിക്കുകയാണ്. ആ ഇരുട്ടിൽ നിന്നാണ് നമ്മൾ വെളിച്ചത്തിലേക്ക് കടക്കുന്നത്. അതിനൊരു മറ പോലെ വെച്ചിരിക്കുകയാണ്. അത് കാരണം നമുക്ക് ഇവിടെ, അപ്പൊ ആ ഇരുട്ടിനെ നമുക്ക് വെളിച്ചം വേണം. അത് കാരണം സൂര്യചന്ദ്രന്മാർ ഇവിടെ. പക്ഷെ എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ ഫുള്ള് പ്രകാശമാനമായിരിക്കും. അവിടെ പിന്നെ സ്പെഷ്യലായിട്ട് സൂര്യചന്ദ്രന്മാരെ ആവശ്യമില്ല. അപ്പൊ അതിന്റെ സുപ്രധാനമാണ് ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ പറഞ്ഞു, വാസ്തവത്തിൽ ഏതൊരു മുക്കും മൂലയും പരമപുരുഷന്റെ തന്നെ, എങ്കിലും പരം എന്നായാൽ 6 ഐശ്വര്യവും തികഞ്ഞ അധ്യാത്മ ലോകം. അപ്പൊ എല്ലാതും തികഞ്ഞ ലോകമാണ് ഭഗവാന്റെ. അതിന്റെ അർത്ഥം തന്നെ ഭഗവാൻ ഇവിടെ ഇല്ലാന്നല്ല, ഭഗവാന്റെ ശക്തി എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. പക്ഷെ ഭഗവാൻ ഒരു വാസസ്ഥലമുണ്ട്. അതാണ് നമ്മൾ അങ്ങനെ നമ്മൾ ആരാധിക്കുന്നത്. നമുക്ക് നിർത്തപ്പ. ഇതിൽ ഞാൻ ഇന്ന് 14ാമത്തെ അധ്യായത്തില് 3-4 ശ്ലോകങ്ങൾ വായിച്ചത്. അതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഭൗതിക ലോകത്തിന്റെ ആത്മീയ ലോകത്തിനെ പറ്റിയുള്ള വർണ്ണനയാണ് പറഞ്ഞത്. അത് നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞു തരാണ്. അതായത് ഒരു വൃക്ഷത്തെ എടുത്തു കഴിഞ്ഞാൽ വൃക്ഷത്തിനെ തല തിരിച്ച് പിടിച്ചു കഴിഞ്ഞാല് അതാണ് ഭൗതിക ലോകം. ഒരു വൃക്ഷം എടുത്തിട്ട് അതിന് ശിഖരങ്ങളൊക്കെ താഴെയായിരിക്കും. അതേപോലെയാണ് ഭൗതിക ലോകം. അതിൽ ഒറിജിനൽ എന്ന് പറഞ്ഞത് ആത്മീയ ലോകമാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇവിടെ ഈ ശിഖരങ്ങളില് വേര്, അപ്പൊ ഏറ്റവും മുകളിൽ വേര് ആയില്ല, തല തിരിച്ചു പഠിച്ചു. അപ്പൊ അതിന്റെ ഏറ്റവും മുകളിലാണ് നമ്മൾ സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലാണ്. അപ്പൊ ആ ബ്രഹ്മലോകം തൊട്ട് താഴത്തെ എല്ലാ ലോകങ്ങളിലും എന്താണ്, അതിനൊന്നിച്ച് നമുക്ക് പറയാം ഭൗതിക ലോകം എന്ന് പറയാം. അപ്പൊ നമ്മൾ എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ ശാഖകളിൽ കുടുങ്ങി കിടക്കണം. നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ എത്ര കൂടുന്നുവോ അതിന്റെ വ്യാപ്തി കൂടിക്കൊണ്ടിരിക്കും. അതായത് ഈ വൃക്ഷത്തിന്റെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളെ ജന്മം ഒരു ജന്മത്തെ അടുത്ത ജന്മത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മൾ വ്യക്തി, നമ്മൾ ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കണം. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്താ, ഈ വൃക്ഷത്തെ മുറിച്ച് കളയാ. എന്നാലേ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അതിനെ ഒരു ഉദാഹരണ സഹിതം നമുക്ക് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിലേക്ക് അങ്ങനെയാണ് നമ്മളെ ദ്വന്ദ്ങ്ങളിൽ നിന്ന് അത് നമ്മൾ പറഞ്ഞു. ദുസ്സർഗം, അതേപോലെ മിഥ്യാഭിമാനം, മായാമോഹം, ഇതൊക്കെ നമ്മൾ മാറ്റിക്കളഞ്ഞാൽ ഇതൊക്കെ അവിടേക്ക് നമ്മൾ എത്തുള്ളൂ. പിന്നെ ഭഗവാന്റെ ലോകത്തെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. അവിടെ എന്ന് പറഞ്ഞത് സൂര്യനും ചന്ദ്രനും അഗ്നിയും അവിടെ ഇല്ല. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഉള്ളത് ഭഗവാന്റെ ആ പ്രകാശം മാത്രമാണ്. ആ പ്രകാശത്തിലാണ് എല്ലാ വൈകുണ്ഠങ്ങളും ഇത് ചെയ്യുന്നത്, വെളിച്ചം വീശുന്നത്. അപ്പൊ അവിടെ പക്ഷെ എന്താണ്, ഭൗതിക ലോകത്തിലേക്ക് അവിടെ എത്തൂല. കാരണം അതിന് മഹത്തത്വം എന്ന ഇതിൽ പറഞ്ഞിട്ടുണ്ട്, മഹത്തത്വം എന്നുള്ള ശക്തി. അപ്പൊ അതുകൊണ്ട് കംപ്ലീറ്റ് മറച്ചിരിക്കുകയാണ് ഭൗതിക ലോകത്തെ. അത് നമുക്ക് വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ യോഗമായ കൊണ്ട് മറച്ചിരിക്കുന്ന നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അത് കാരണം കൊണ്ട് എന്താണ്, നമുക്ക് ആ ഡയറക്റ്റ് ഭഗവാന്റെ ജ്യോതിസ് നമുക്ക് കാണാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് ഈശോവാസ ഉപനിഷത്ത് പഠിക്കുമ്പോൾ ക്ലിയർ കട്ട് അത് പറയുന്നുണ്ട്. ആ ഭഗവാനെ ആ ബ്രഹ്മജ്യോതി എടുത്ത് മാറ്റി തരണമേ, എനിക്ക് ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിൽ എത്തുന്ന വ്യക്തി അപ്പോഴും ഭഗവാനെ കാണുന്നില്ല. അപ്പൊ അതെടുത്ത് കളയണം, ആ മായനെ എടുത്ത് കളഞ്ഞ് എനിക്ക് ഭഗവാനെ കാണാൻ അനുഗ്രഹിക്കണമെന്നുള്ളൊരു പ്രാർത്ഥന തന്നെയുണ്ട് അതില്. അപ്പൊ അതാണ്. അപ്പൊ ഭഗവാന്റെ ലോകത്തെ പറ്റി ഗീതയിൽ വർണ്ണിക്കുന്ന ഒരേ ഒരു ശ്ലോകം ഇതാണ്. അപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പരമമായ എന്റെ വാസസ്ഥാനം. അപ്പൊ അത് കൺഫേം ആയി. അവിടെ സൂര്യനും ചന്ദ്രനും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവിടെ ചെന്നെത്തിക്കഴിഞ്ഞാൽ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പൊ നാളെ നമുക്ക് എക്സാം നടത്താം. എല്ലാവരും വായിച്ചു വരാം. പിന്നെ ഞാൻ പറയുന്നവർ, യൂട്യൂബ് കാണുന്നവരോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ക്ലാസ്സിൽ വരാൻ ശ്രമിക്കുക. യൂട്യൂബ് കുറച്ച് ദിവസം കാണും, പിന്നെ കാണൂല. 100% ഗ്യാരണ്ടിയാണ്. ക്ലാസ്സിലാകുമ്പോൾ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ട്. ആ ടൈം ടേബിളിൽ നമ്മൾ ഇരിക്കും. അല്ലെങ്കിൽ നമ്മൾ മിസ്സായി പിന്നെ മിസ്സാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കില്ല. പിന്നെ കുറച്ച് ക്ലാസ് മിസ്സാവും. പിന്നെ നമ്മൾ അതിൽ ഇൻട്രസ്റ്റ് പോകും. നമ്മൾ ക്ലാസ്സിൽ എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അറ്റൻഡൻസ് കുറവാ പ്രഭു. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് കുറവാണ് അല്ലേ? ഓക്കെ. 25 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഹരേ കൃഷ്ണ. നാളെ എക്സാം കൂടെ ആകുമ്പോൾ ഒന്നുകൂടെ കുറവായിരിക്കും. ശരി, മതി, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ എക്സാമിന് എല്ലാരും അറ്റൻഡ് ചെയ്യാം മാക്സിമം കേട്ടോ. മാർക്കൊന്നും ശ്രദ്ധിക്കേണ്ട, എല്ലാരും അറ്റൻഡ് ചെയ്യാനും ശ്രമിക്കാം. ഹരേ കൃഷ്ണ. നമ്മൊരു ഇതാണ്, അങ്ങനെ ആലോചിച്ചാൽ മതി.
ശരി, അപ്പൊ ഞാൻ നിർത്തിക്കോട്ടെ. വല്ല ഡൗട്ട് വല്ലതും ഉണ്ടോ? ഇല്ല പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ ഓക്കെ. വാഞ്ചകൽപരൂപച്ച കൃപാസിന്ധേവച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ പ്രഭാതിക്ക് ജയ ഗുരുദേവ്ക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ.